ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्य देवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जयो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्ण. ഇന്ന് അധ്യായം ഇട്ടാണ്. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ. എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് അധ്യായം 8. എന്താണ് പേര്? പരമപദ പ്രാപ്തി. പരമപദ പ്രാപ്തി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തം അധിദൈവം കിം ഉച്യത്തെ. ഇവിടെ അർജുനൻ ഈ അധ്യായത്തിൽ പരമപദം പ്രാപ്തി. പരമപദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ഗോലോകധാമമാണ് പരമപദം. അതാണ് ഒരു ഭക്തന്റെ ഒരു പരമ ലക്ഷ്യം, ആത്യന്തിക ലക്ഷ്യം എന്തായിരിക്കും? പരമപദ പ്രാപ്തിയായിരിക്കും. അപ്പോ അവിടെ ചെന്നിട്ട് നമുക്ക് സേവ ഇല്ലാതില്ല, സേവനം അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കാണ്, കൃഷ്ണനോട് 8 ചോദ്യങ്ങൾ ചോദിക്കും. അതെന്തൊക്കെയാന്ന് നമുക്ക് നോക്കാം. അപ്പോ ആദ്യത്തെ ശ്ലോകത്തിൽ അർജുനൻ 5 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താണത്? ഹേ പുരുഷോത്തമ, പറയണേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? എല്ലാരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ, ഡിസ്റ്റർബ് ആവും ക്ലാസ്. ചോദിക്കണേ, എന്താണ് ബ്രഹ്മ? ഒരു മിനിറ്റ്. ശ്രീബ മാതാജി, ഹരേ കൃഷ്ണ, എല്ലാരും മ്യൂട്ട് ചെയ്യണേ. ഓക്കെ. അപ്പൊ എന്താണ് മാതാജി. ബ്രഹ്മം? ഓക്കെ, താങ്ക് യു മാതാജി. എന്താണ് ബ്രഹ്മം? ആധ്യാത്മം എന്നാൽ എന്ത്? ഫലോദ്ധിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് എന്തിനെ? ദേവന്മാരെന്ത് പറയപ്പെടുന്നത്? ദേവന്മാർ എന്ന് പറയപ്പെടുന്നത് എന്ത്? അപ്പൊ അതായത് ഫസ്റ്റ് ബ്രഹ്മം എന്നാൽ എന്ത്, അധ്യാത്മം എന്നാൽ എന്ത്, പിന്നെന്താണ് അതിഭൂതം എന്ന് പറഞ്ഞാൽ എന്ത്, ഇതൊക്കെയാണ്. പിന്നെ അതിദൈവം എന്താണ്? ബ്രഹ്മം എന്ത്, അധ്യാത്മം എന്ത്, അതിഭൂതം എന്ത്, അതിദൈവം എന്ത്, ഇങ്ങനെയുള്ള ആ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ബ്രഹ്മം എന്ത്, അധ്യാത്മം എന്ത്, അതിഭൂതം എന്ത്, പിന്നെ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ എന്ത്, അതിദൈവം എന്ത്. 5 ചോദ്യങ്ങളാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവാനെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. കാരണം ഉത്തരം നൽകാൻ പരമ അധികാരമുള്ള മഹാപുരുഷനോടാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോ പുരുഷോത്തമ എന്ന് പറഞ്ഞാൽ എന്താണ്? പുരുഷന്മാരിൽ ഉത്തമൻ ആരാണത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാണ് പുരുഷോത്തമൻ. അപ്പൊ ഭഗവാനെ പുരുഷോത്തമ എന്ന് വിളിക്കുന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ ചോദിക്കുകയാണ് 5 കാര്യങ്ങൾ. ഭഗവാനാണ് പരമ അധികാരമുള്ളത്. ഈ കാര്യങ്ങളൊക്കെ പറയാൻ ഭഗവാന് മാത്രമേ കഴിയുള്ളൂ. അടുത്തത് ചോദിക്കുകയാണെ, अधियज्ञः कतः कोत्र देहेऽस्मिन् मधुसूदन പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. മധുസൂദന, മധു എന്ന അസുരനെ വധിച്ചതുകൊണ്ട് കൃഷ്ണനെ മധുസൂദന എന്ന് വിളിക്കുന്നു. അപ്പൊ ചോദിക്കാണ്, ആരാണ് യജ്ഞദേവത? അതിയജ്ഞ, അതായത് അതിയജ്ഞ ആരാണ്? അതിയജ്ഞം എങ്ങനെയാണ് ശരീരത്തിൽ കുടികൊള്ളുന്നത്?
എന്താണ് 5 ചോദ്യങ്ങൾ കഴിഞ്ഞപ്പോ അടുത്തത് 6ാമത്തെ ചോദ്യം അതിയജ്ഞ എന്ത്, പിന്നെ അത് എങ്ങനെയാണ് ശരീരത്തിൽ കുടികൊള്ളുന്നത്. ഭക്തി പിന്നെ ചോദിക്കുന്നു 8ാമത്തെ ചോദ്യം ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങേ എങ്ങനെയാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പൊ 8 ചോദ്യങ്ങളായി. ഈ 8 ചോദ്യങ്ങൾക്ക് ഇപ്പൊ ഭഗവാൻ ആൻസർ കൊടുക്കും. അപ്പൊ അർജുനൻ യഥാർത്ഥ യജ്ഞദേവതയെയും അവിടുന്ന് ജീവാത്മാവിൽ എങ്ങനെയാണ് കുടികൊള്ളുന്നതെന്നും അറിയാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അർജുനൻ ആഗ്രഹിക്കുകയാണ് യജ്ഞദേവത എന്ന് പറഞ്ഞാൽ ആരാണ്, അത് എങ്ങനെയാണ് ശരീരത്തിൽ കുടികൊള്ളുന്നത് എന്നൊക്കെ അറിയാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. പ്രയാണകാലേ എന്താണ്, പ്രയാണകാലേ എന്ന പദം മരണവേളയുടെ പ്രാധാന്യം സൂചിപ്പിക്കുന്നു. പ്രയാണകാലേ എന്ന് പറയുമ്പോൾ നമ്മുടെ അന്ത്യവേള, അതായത് നമ്മൾ മരിക്കുന്ന ആ സമയം, മരണസമയത്തെയാണ് കാലേ എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ പ്രാധാന്യം, നമ്മളെല്ലാവരും വെറുതെ ഇങ്ങനെ എന്താ പറയാ, മൃഗങ്ങളെ പോലെ പക്ഷികളെ പോലെ അങ്ങനെ മരിക്കുന്നവരല്ല. നമുക്ക് ആ മരിക്കുന്ന മുന്നേ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് മരണവേള നമുക്ക് വളരെയധികം പ്രസക്തി ഉള്ളതാണ്. ആ മരണവേള ജീവിക്കുന്നത് പോലെ തന്നെ നമ്മൾ മരിക്കുന്ന കാലത്തെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചിരിക്കണം. നമ്മൾ എങ്ങനെ മരിക്കും എന്നുള്ളതെ കുറിച്ച് നമ്മൾ ഓർക്കണം. അതുകൊണ്ടാണ് അതിന് ഇത്രയും പ്രാധാന്യമുള്ളത്. ആ അവസരത്തിൽ ഭഗവാനെ ഓർക്കാൻ സാധിക്കുമോ എന്ന സംശയം അർജുനനുണ്ട്. അപ്പൊ നമുക്കിപ്പോ മരണസമയത്ത് എങ്ങനെയാണ് ഭഗവാനെ ഓർക്കാൻ പറ്റുമോ, പറ്റില്ലേ എന്നുള്ള ഒരു സംശയങ്ങൾ അർജുനൻ തോന്നാണ്. അതുകൊണ്ടാണ് ഭഗവാനോട് ചോദിക്കുന്നത്. ഇപ്പൊ ഭഗവാൻ ഇവിടെ ആൻസർ കൊടുക്കാണ്. ആ 8 ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുക്കാണ്. ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോത്യ അധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംഗീതം. ഇപ്പൊ ഭഗവാൻ എന്താ ആൻസർ പറയണേ? ശ്രീ ഭഗവാൻ പറഞ്ഞു അവിനാശിയും അതീന്ദ്രിയനും ആയ ആത്മാവത്രേ ബ്രഹ്മം. ഇപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ബ്രഹ്മം എന്ത്? അപ്പൊ അതിന്റെ ആൻസർ എന്താണ്? അവിനാശിയും അതീന്ദ്രിയനും ആയതാണ് ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആത്മാവ്. പക്ഷെ അതിന്റെ സ്വഭാവം എന്താണ്? അവിനാശിയാണ്, അതീന്ദ്രിയനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം സ്വഭാവം എന്തുകൊണ്ടാണ് അവിനാശി? കാരണം ആത്മാവിന്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കി അല്ലെ. ആത്മാവിന്റെ വലിപ്പം എന്താണ്? വലിപ്പം ആത്മാവിന്റെ? എന്താണ് വലിപ്പം? ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ 1 അംശം. 10,000-ൽ 1 അംശമാണ്. അപ്പൊ അത്രയും നമുക്ക് കാണാനേ കഴിയില്ല, നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല അതിന്റെ വലിപ്പം അല്ലെ. അപ്പൊ അത് എന്താണ്? അവിനാശിയാണ്, അതീന്ദ്രിയനാണ്, അതാണ് ആത്മാവ്. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അവിനാശിയായ അതീന്ദ്രിയനായ ആത്മാവാണ് ബ്രഹ്മം. ഇനിയിപ്പോ അടുത്ത ചോദ്യം എന്താണ്? അധ്യാത്മ എന്ന് ചോദിച്ചു അല്ലെ. അപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മ എന്ന് പറയുന്നു. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആത്മാവ്. അപ്പൊ ആധ്യാത്മ എന്ന് പറഞ്ഞാൽ ആത്മാവിന്റെ ശാശ്വതമായ പ്രകൃതി, അതായത് ഒരിക്കലും അതിന് നാശം സംഭവിക്കുന്നില്ല. അതിന്റെ ആ ശാശ്വത പ്രകൃതിയെ അധ്യാത്മ എന്ന് പറയപ്പെടുന്നു. പിന്നെ 3ാമത്തെ ചോദ്യം എന്താണ്? ഈ കാമ്യകർമ്മം എന്താ ചോദിച്ചേ? കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ എന്നാൽ എന്ത് എന്ന് ചോദിച്ചു. ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ എന്നാൽ എന്ത്? അപ്പൊ അതിന്റെ ഉത്തരം എന്താണ്? ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾ എന്ന് പറയുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ്. കാമ്യകർമ്മം എന്ന് പറഞ്ഞാലും ഫലോദ്ദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോ എന്താണ് 3ാമത്തെ ചോദ്യം എന്തായിരുന്നു? എന്താണ് ഈ ഫലോദ്ദിഷ്ട കർമ്മം? അതായത് നമ്മളിപ്പോ ബ്രഹ്മം എന്ന് പറഞ്ഞ ആത്മാവ്, അതിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മ എന്ന് പറഞ്ഞു. അപ്പൊ അതിനെ ഈ ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, നമ്മൾ ചെയ്യുന്ന കാമ്യകർമ്മങ്ങൾ, അതിനെയാണ് നമ്മൾ കാമ്യകർമ്മം അല്ലെങ്കിൽ ഉദ്ദിഷ്ട കർമ്മങ്ങൾ എന്ന് പറയുന്നത്. 3 ചോദ്യത്തിന് ആൻസറായി. പിന്നെ നമ്മളിപ്പോ എന്താ പറയുന്നത്? ഭൗതിക പ്രകൃതിസ്ഥനാകുമ്പോൾ 84 ലക്ഷ ജീവവിഭാഗങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പിറവിയെടുക്കും. നമ്മൾ പറഞ്ഞു ഭഗവാൻ 84 ലക്ഷം ജീവജാലങ്ങളെ സൃഷ്ടിച്ചു അല്ലെ. അപ്പൊ അതില് എന്താണ് ഈ ആത്മാവ് എന്താണ്? ഏതെങ്കിലും ഒരു ജീവവിഭാഗങ്ങളില് ജന്മം എടുക്കും, പിറവിയെടുക്കും. ആധ്യാത്മിക പ്രകൃതിസ്ഥനാണെങ്കിൽ ഒരേ ഒരു ശരീരം മാത്രമേ ജീവാത്മാവിന് സ്വീകരിക്കാനുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഈ ഭൗതിക ഭൂമിയിലാണ് നമ്മൾ ജനിക്കുന്നതെങ്കിൽ എന്താണ്? നമുക്ക് 84 ലക്ഷം ജീവജാലങ്ങളിൽ ഏതെങ്കിലും ഒന്നിലാണ് നമ്മൾ പിറവിയെടുക്കുന്നത്. അത് നമ്മുടെ കർമ്മം അനുസരിച്ചായിരിക്കും. ഇപ്പൊ നമ്മൾ മനുഷ്യനാണെങ്കിൽ അടുത്ത ജന്മം നമുക്ക് മനുഷ്യന്റെ തന്നെ കിട്ടണം എന്നില്ല. അത് നമ്മുടെ കർമ്മം അനുസരിച്ച് വേറെ എന്തിലും നമ്മൾ പോകാം. അത് പക്ഷിയാകാം, മൃഗമാകാം, ഇഴജന്തുക്കളാകാം, ജലചരങ്ങളാകാം, എന്തുമാകാം. വൃക്ഷങ്ങളായി നിൽക്കാൻ പറ്റും നമുക്ക്. അപ്പൊ എന്തും ആകാം. അപ്പൊ അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ ജന്മം എടുക്കുമ്പോൾ ഈ 84 ലക്ഷത്തിൽ ഏതെങ്കിലും ഒന്നായിട്ട് നമ്മൾ ജനിക്കും. പക്ഷേ ആധ്യാത്മിക പ്രകൃതിസ്ഥനാണെങ്കിൽ എന്താണ്? നമുക്കൊരു ശരീരം മാത്രമേ ഉള്ളൂ. അത് മാറാത്ത ശരീരമാണ്. അത് ആധ്യാത്മിക ശരീരം. അതിൽ ഭവരോഗങ്ങളൊന്നും ഉണ്ടാവില്ല. വാർദ്ധക്യം, ജന്മം, മൃത്യു, എന്താ പറയാ, വാർദ്ധക്യം, ജരാവ്യാധി എന്ന് നമ്മൾ പറയില്ലേ, രോഗം, അതൊന്നും ബാധിക്കാത്ത ശരീരമാണ് ആധ്യാത്മിക ശരീരം. അപ്പൊ അങ്ങനെയാണ് പറയുന്നത്. അത് ഒന്ന് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ.
ഇനിയിപ്പോ അടുത്തത് അതിഭൂതം ചോദിച്ചു അല്ലെ. അർജുനൻ ചോദിക്കുകയാണെ, അതിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാതി ദൈവതം അതിയജ്ഞോഹ അഹമേവാത്ര ദേഹോ ദേഹഭൃതാംബര. അപ്പൊ വീണ്ടും ചോദിക്കണു അതിഭൂതം എന്ത്, അതിയജ്ഞം എന്ത്, അത് എങ്ങനെയാണ് ശരീരത്തിൽ കുടികൊള്ളുന്നത്. 6 ചോദ്യം. ഇനി വീണ്ടും 3 ചോദ്യങ്ങൾക്ക് ആൻസർ പറയാണ് ഭഗവാൻ. ഹേ ശരീരം കൈകൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. അപ്പൊ അതിഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന പ്രത്യക്ഷ പ്രപഞ്ചത്തെ നമ്മൾ എന്താണ് പറയുന്നത്? അതിഭൂതം. പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ, ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ. അപ്പോ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന പ്രത്യക്ഷ പ്രപഞ്ചം അല്ലെങ്കിൽ ഭൗതിക പ്രകൃതിയെ നമ്മൾ അതിഭൂതം എന്ന് പറയും. പിന്നെന്താണ് അതിദൈവം എന്താന്ന് ചോദിച്ചു. അപ്പൊ അതിദൈവം എന്താണ്? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമാണ്. അത് നമുക്ക് ആ 11ാമത്തെ അധ്യായം വരുന്നുണ്ട്. അപ്പൊ അതിൽ മനസ്സിലാക്കാം. അപ്പൊ എന്താണ് പറയുന്നത്? സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ വിശ്വരൂപത്തെ നമ്മൾ അതിദൈവം എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റൂലേ, എല്ലാത്തിനും ഉറവിടമാരാണ് ഭഗവാനാണ്. ഭഗവാൻ എന്താണ്? എല്ലാ സൂര്യനായിക്കോട്ടെ ചന്ദ്രനായിക്കോട്ടെ എല്ലാ ദേവന്മാർക്ക് പോലും ഭഗവാനാണ് എന്താ പറയാ സ്രോതസ് അല്ലെങ്കിൽ ഉറവിടം. എല്ലാത്തിനും ഭഗവാനാകുന്നു. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് അതിദൈവം എന്ന് പറയുന്നത്. ഭഗവാൻ എന്താണ്? അവതാരിയാണ്. ഭഗവാൻ ഒരു അവതാരമല്ല. ഭഗവാൻ എന്താണ്? അവതാരിയാണ്. ഭഗവാനിൽ നിന്നും മറ്റുള്ളതെല്ലാം അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ എല്ലാത്തിനും ഒരു ഉറവിടമാണ്. അപ്പൊ സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ അതിയജ്ഞനാണ്. എന്താണ്? അപ്പൊ അതിയജ്ഞമാരാണ്? ഭഗവാൻ തന്നെയാകുന്നു. സ്വയം കൃഷ്ണനാണ് അതിയജ്ഞം. എങ്ങനെയാണ് അത് കുടികൊള്ളുന്നത്? അർജുനൻ ചോദിച്ചില്ലേ, അതിയജ്ഞം ആരാണ്? അത് എങ്ങനെ ശരീരത്തിൽ കുടികൊള്ളുന്നു? അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ഞാൻ തന്നെയാണ് അതിയജ്ഞം. അത് ഞാൻ എങ്ങനെയാണ് എല്ലാവരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്നത്? ഞാൻ എങ്ങനെയാണ്? പരമാത്മാവായി. നമുക്കറിയാലോ അല്ലെ, ഭഗവാൻ ക്ഷീരോദക് സായി വിഷ്ണു ആയിട്ടുണ്ട് അല്ലെ. അപ്പൊ പരമാത്മാവായിട്ട് എല്ലാവരുടെയും ശരീരത്തിൽ എങ്ങനെയാണ് അത് കുടികൊള്ളുകയാണ്? എല്ലാവരും ചതുർഭുജാധാരിയായിട്ട് ആ അതിയജ്ഞൻ എന്ന രൂപത്തിൽ എല്ലാവരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്നു. അപ്പൊ 8 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായി. എന്താണ്? ആദ്യത്തെ ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആത്മാവ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. ആ ആത്മാവിന്റെ ശാശ്വത പ്രകൃതിയെ നമ്മൾ അധ്യാത്മ എന്ന് പറയും. പിന്നെ ഫലോദിഷ്ട കർമ്മങ്ങൾ എന്താണ്? അതായത് ഈ ശരീരം അതായത് ഈ നമ്മൾ കാണുന്ന ആ ശരീരത്തിന്റെ ആ വികസത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ നമ്മൾ എന്ത് പറയും? ആ പ്രവർത്തനങ്ങളെ നമ്മൾ ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറയും. പിന്നെ അതിഭൂതം, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തെ അതിഭൂതം എന്ന് പറയും. പിന്നെ സൂര്യ ചന്ദ്രൻ ദേവന്മാരെ ഉൾക്കൊള്ളുന്ന ആ ഭഗവാന്റെ വിശ്വരൂപത്തെ അതിദൈവം എന്ന് പറയും. സ്വയം കൃഷ്ണനെ നമ്മൾ അതിയജ്ഞം എന്ന് പറയും. അത് എങ്ങനെയാണ് ശരീരത്തിൽ കുടികൊള്ളുന്നത്? പരമാത്മാ രൂപത്തിൽ എല്ലാവരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്നു. ഇതാണ് 8 ചോദ്യങ്ങളും അതിനുള്ള ഉത്തരം. ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവായ ഭഗവാൻ ജീവാത്മാവിന്റെ സർവകർമ്മങ്ങൾക്കും സാക്ഷിയായി നിലകൊള്ളുന്നു. അത് നമുക്ക് മനസ്സിലാക്കാം അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് കർമ്മഫലങ്ങൾ കിട്ടുന്നത് അല്ലെ. നമ്മൾ വിചാരിക്കും, ഇപ്പൊ ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നത് പോലും ആർക്കറിയാൻ പറ്റും? ഭഗവാൻ അറിയാൻ പറ്റും. നമ്മൾ ചിന്തിക്കും, മറ്റുള്ള ആൾക്കാരോട് നമ്മൾ പറയുന്നില്ല. പക്ഷെ എങ്കിലും നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നത് പോലും ആര് കണ്ടറിയും? ഭഗവാൻ ഉണ്ട് ഉള്ളിലെ. ഭഗവാൻ എന്താണ്? സാക്ഷ്യം വഹിക്കുകയാണ് എല്ലാത്തിനും. നമ്മൾ ചിന്തിക്കുന്നതിനും നമ്മൾ പ്രവർത്തിക്കുന്നതിനും നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് ചെയ്താലും അത് കാണാൻ ആരുമില്ലെങ്കിലും അവിടെ ആരുണ്ട്? ഭഗവാൻ സാക്ഷ്യം വഹിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും മറ്റുള്ള മറ്റുള്ളവരെ കാണുമ്പോഴാവട്ടെ, മറ്റുള്ള പല 84 ലക്ഷം ജീവജാലങ്ങളെ ഭഗവാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതൊന്നിനെ കാണുമ്പോഴും നമ്മൾ ഉടനടി ചിന്തിക്കണം, എല്ലാവരുടെ ഹൃദയത്തിൽ ആരുണ്ട്? ഭഗവാൻ പരമാത്മാവായിട്ട് വാഴുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ തെറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ തെറ്റ് ചിന്തിക്കാനുള്ള ആ പ്രവണത നമ്മളിലെ കുറഞ്ഞു വരും. എപ്പോഴാണ് നമുക്ക് ഈ കാര്യം മനസ്സിലാകുമ്പോൾ, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുമ്പോൾ നമ്മളിലെ ആ തെറ്റ് സംഭവിക്കില്ല. അതാണ്. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യുന്നു? സാക്ഷിയായി നിലകൊള്ളുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഓരോ കർമ്മഫലങ്ങളും കിട്ടുന്നത്, ഓരോ ജന്മങ്ങളും നമുക്ക് കിട്ടുന്നത്. ഇത് 5, 6, 7 ശ്ലോകങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ് 8ാമത്തെ അധ്യായത്തില്. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഃ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. അപ്പോ അർജുനൻ ചോദിച്ചില്ലേ, അതായത് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ആ മരണസമയത്ത് അങ്ങേ ഓർക്കാൻ പറ്റുക എന്ന് ചോദിച്ചില്ലേ. അപ്പൊ അതാണ് പറഞ്ഞത്, മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് എന്താ പറയുക, നമ്മുടെ ഈ ശരീരം ത്യജിക്കുകയാണെങ്കിൽ
എങ്കിൽ ഭഗവാനെ ഉടനെ തന്നെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കും എന്നതിന് എന്താ അർത്ഥം? അതായത് ഭഗവാന്റെ പരമപദപ്രാപ്തി, അതല്ലേ അധ്യായത്തിന്റെ പേര്. ഭഗവാന്റെ ധാമം, ആ ധാമത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുമെന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കും, മരണസമയത്ത് ഞാൻ ഭഗവാനെ ഓർക്കും. എങ്ങനെ പറ്റാനാ? ഭഗവാനെ മരണസമയത്ത് നമുക്ക് ഓർക്കാൻ പറ്റില്ല. കാരണം അതിനെ നിത്യം നമ്മൾ പരിശീലിക്കണം, നിത്യം നമ്മൾ അഭ്യസിക്കണം. എങ്കിലേ അത് നമുക്ക് മരണസമയത്ത് ഭഗവാനെ ഓർമ്മ വരുള്ളൂ. നമ്മൾ ഇന്ന് ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടു, ഞാൻ മരിക്കുമ്പോൾ ഞാൻ ഭഗവാനെ ഓർത്തോളാം എന്ന് വിചാരിക്കുമ്പോൾ അത് നടക്കില്ല. അങ്ങനെ കാരണം എന്താന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മൾ ഈ ഭൗതികതയിൽ ഇങ്ങനെ മുഴുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താണ്, പല കാര്യങ്ങളും ഉണ്ട് നമ്മുടെ മനസ്സിൽ, ഒരുപാട് ചിന്തകളും ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക്, അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ എങ്ങനെയാണ് ഭഗവാനെ ഓർക്കുക? അപ്പൊ മരണസമയത്ത് നമ്മൾ ഏത് സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, അതല്ലേ നമുക്ക് ഓർമ്മ വരുള്ളൂ. അപ്പൊ അതാ ഇപ്പൊ നമ്മൾ പറയാറില്ല, എപ്പോഴും പറയുന്ന ഉദാഹരണം തന്നെ, അതായത് ഒരു കുഞ്ഞിപ്പോ 10ാം ക്ലാസ് പഠിക്കുന്ന, ബോർഡ് എക്സാമിന് വേണ്ടി പഠിക്കുന്ന ഒരു കുഞ്ഞിനെ അത് എക്സാം സമയത്ത് മാത്രം പഠിച്ച് അത് പാസ്സാകാൻ പറ്റുമോ? പറ്റില്ല. നമ്മൾ വീട്ടിലായാലും നമ്മൾ എന്ത് ചെയ്യും, അതിനെ സ്പെഷ്യൽ ആയിട്ട് ട്യൂഷൻ ഇടും, സ്പെഷ്യൽ കോച്ചിങ് കൊടുക്കും. എന്നിട്ട് നമ്മൾ എന്താ പറയുക, അക്കാഡമിക് ഇയർ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ നമ്മൾ അവരുടെ പിന്നാലെ ഉണ്ടായിരിക്കും അല്ലെ. പഠിക്കുക എന്നും പറഞ്ഞു. കാരണം എന്താണ്, ഇപ്പൊ പഠിച്ചാലേ നമുക്ക് ആ എക്സാം സമയത്ത് നല്ല മാർക്ക് വാങ്ങാൻ പറ്റുമെന്ന് നമ്മൾ കുട്ടികളെ എന്താ പറയാ അങ്ങനെ പ്രേരിപ്പിക്കും. പക്ഷെ അതേപോലെ തന്നെ നമ്മൾ എന്താണ്, എക്സാം എന്ന് പറയുന്നത് എന്താണ്, മരണമാണ്. അപ്പൊ നമ്മുടെ ഈ ജീവിതം എന്താണ്, ഒരു യുദ്ധഭൂമിയാണ്. അപ്പൊ ഈ യുദ്ധഭൂമി ജീവിതത്തിൽ നമ്മൾ പഠിക്കണം, നമ്മൾ ഇപ്പൊ തന്നെ പഠിക്കണം. ഇപ്പൊ നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞാല് ആ മരണം എന്നുള്ള എക്സാമിനെ നമുക്ക് നേരിടാൻ പറ്റും. മരണം എന്താണ്, ഒരു പരീക്ഷയാണ് എല്ലാവർക്കും. അത് നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നുള്ളത് നമുക്ക് ആ മരണസമയത്ത് മനസ്സിലാകും. നമ്മൾ എത്ര പ്രിപ്പയർ ചെയ്തു ആ എക്സാമിന് വേണ്ടിയിട്ട്, നമ്മൾ എത്രയെല്ലാം പരിശ്രമിച്ചു എന്നുള്ളത് നമുക്ക് മരണസമയത്ത് മനസ്സിലാകും. അതുകൊണ്ടാ പറയുന്നത്, ഭഗവാൻ ഒറ്റയടിക്ക് നമുക്കൊന്നും ഓർക്കാൻ പറ്റില്ല. മരണസമയത്ത് ഓർക്കണമെങ്കിൽ നിത്യം നമ്മൾ ഭഗവാനെ ഓർത്തിരിക്കണം. അതിനുള്ള ഒരൊറ്റ വഴി എന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രം. എപ്പോഴും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ എന്താണ്, അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അത് കയറും. അപ്പൊ നമ്മൾ അറിയാതെ തന്നെ മരണസമയത്ത് ഭഗവാന്റെ ഓർമ്മ നമുക്ക് ലഭിക്കും. അതാണ് പറയുന്നത്. അപ്പോ നമ്മൾ നിത്യം പരിശീലിക്കണമെങ്കിൽ മാത്രമേ ഭഗവാനെ ഓർക്കാൻ പറ്റുള്ളൂ. ജീവിതാന്ത്യത്തിൽ വിജയം നേടാൻ കൃഷ്ണാവബോധത്തോടെ നാമജപം തുടരേണ്ടത് അനിവാര്യമാണ്. അതാണ് ഇത്രയും പ്രസക്തി. എന്തിനാണ്? നാമജപത്തിന്. കാരണം കലിയുഗത്തിലെ ധർമ്മം എന്താണ്? ഹരിനാമ സങ്കീർത്തനയാണ്. അപ്പൊ ഹരിനാമ സങ്കീർത്തന അല്ലാതെ ഈ കലിയുഗത്തിൽ വേറൊരു ധർമ്മവും നമുക്ക് ചെയ്യാനില്ല. കാരണം ഓരോ ധർമ്മത്തിനും ഭഗവാൻ ഓരോ യുഗധർമ്മം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കലിയുഗത്തിലെ യുഗധർമ്മം എന്താണ്? ഹരിനാമം മാത്രമാണ്. നമുക്ക് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് മാത്രം ചെയ്തുകൊണ്ട് പോയാൽ മതി. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്തേയ സദാ തദ്ഭാവ ഭാവിതഃ. കളേവരം എന്ന് പറഞ്ഞാല് ശരീരം. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത്, എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത്, എന്താണോ നമ്മൾ ഓർത്തുകൊണ്ടിരുന്നത്, അപ്പം അതൊക്കെ തന്നെയാണ് നമുക്ക് മരണസമയത്ത് ഓർമ്മയായി വരുന്നത്. അതുകൊണ്ടാ പറയുന്നത്, നമ്മൾ വളരെ ശ്രദ്ധാപൂർവം നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മൾ എന്താണ് ഓർക്കുന്നത്, നമ്മൾ എന്താണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ എങ്ങനെയുള്ള ആൾക്കാരോട്ടാണ് നമ്മൾ ഇടപഴകുന്നത്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക, മരണസമയത്ത് ഇതൊക്കെ തന്നെ നമുക്ക് ഓർമ്മയായി വരും. അതുകൊണ്ടാണ് സജ്ജന സംസർഗം, ഭക്തന്മാരുടെ സംസർഗം നമുക്ക് എപ്പോഴും ഉണ്ടെങ്കിൽ എന്താണ്, അവര് നമ്മളെ ഉപദേശിക്കും. അല്ലെങ്കിൽ നമ്മൾ വഴി തെറ്റുമ്പോഴും അവർ നമ്മളെ ഉപദേശിക്കാനുണ്ടാവും. ആ സമയത്തേക്ക് നമ്മൾ എന്താ പറയുക, അവരായിട്ട് സംസർഗം ഉണ്ടെങ്കിൽ എന്താണ്, നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനെ ഓർക്കാൻ അവർ സഹായിക്കും. അതുകൊണ്ടാണ് എപ്പോഴും നമ്മുടെ സംഘം വളരെ എന്താ പറയുക, നമ്മൾ സൂക്ഷിച്ചു വേണം, നമ്മൾ ആലോചിച്ച് വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. അല്ലെങ്കിൽ എന്താണ്, നമ്മുടെ മരണസമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മ വരും. അപ്പൊ എന്താണ്, നമുക്ക് ഭൗതികമായിട്ടുള്ള വീണ്ടും ശരീരം നമുക്ക് കിട്ടും. നമ്മൾ ഭരതരാജാവിന്റെ കഥ പറഞ്ഞു അല്ലെ. ഭരതരാജാവ് എല്ലാം ചെയ്തു, ഭക്തിയുത സേവനങ്ങളെല്ലാം അനുഷ്ഠിച്ചു. പക്ഷേ ഒരു മാൻ കുഞ്ഞിനോട് തോന്നിയ ആ ഒരു പ്രേമം അല്ലെ, അതിനോടുള്ള ഒരു ഇഷ്ടം എന്ത് സംഭവിച്ചു? അവസാനം എന്താണ്, ആ ഭക്തിയുത സേവനം എല്ലാം നിർത്തിയിട്ട് എന്താണ്, ആ മാൻ കുഞ്ഞിനെ ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം എന്താണ്, അതിനോട് പ്രത്യേക ഒരു ആകർഷണം വന്നു, അതിനോട് ഒരു അട്രാക്ഷൻ വന്നു, അതിനോടൊരു അമിതമായ സ്നേഹം തോന്നി. നമുക്കും അതുപോലെ തന്നെ അല്ലേ, ഭാര്യ, മക്കള്, ഭർത്താവ്, കുടുംബം, വീട്, പിന്നെ നമുക്ക് ഇതൊക്കെ തന്നെ, ബാങ്ക് നിക്ഷേപം, ഇതൊക്കെ തന്നെ നമ്മുടെ ചിന്തകൾ എപ്പോഴും ഉണ്ടായിരിക്കുക. അപ്പൊ എന്താ സംഭവിക്കുക, മരണസമയത്ത് നമ്മുടെ ഉപബോധ മനസ്സിൽ ഇതൊക്കെ തന്നെ കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ അത് തന്നെയാണ് നമുക്ക് ഓർമ്മയായിട്ട് എത്തുക. അല്ലാതെ ഭഗവാന്റെ കാര്യമൊന്നും വരില്ല. കാരണം നമ്മളിപ്പോ എന്താണ്, ഭഗവാന് വളരെ സമയം 24 മണിക്കൂറിൽ നമ്മൾ എത്ര സമയമാണ് ഭഗവാന് കൊടുക്കുന്നത്? വളരെ കുറച്ചല്ലേ. പക്ഷെ അത്രയും സമയം നമ്മൾ ഭഗവാന് കൊടുത്തിട്ടുണ്ടെങ്കിൽ
തീർച്ചയായിട്ടും നമുക്ക് ഭഗവാൻ ഓർമ്മയായിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തും. അതാ പറയുന്നത്. അപ്പൊ നമ്മൾ എന്തിനെ കുറിച്ച് ചിന്തിക്കും? അവസാനം എന്തായി? ഭരത മഹാരാജാവ് ഒരു മാനായിട്ട് ജനിക്കേണ്ടി വന്നു. കാരണം എന്താണ്? മരിക്കുന്ന വേളയിൽ, അതായത് യം യം വാപി സ്മരൻ ഭാവം, എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, അത് കുന്തിപുത്ര അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. മരണവേളയിൽ ഭരത മഹാരാജാവ് മാനിനെ കുറിച്ച് തന്നെ ചിന്തിക്കുകയായിരുന്നു. അതായത് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ മാനിനെ നോക്കാൻ ആരാണ്, ആ മാനിന് ഭക്ഷണം കൊടുക്കാൻ ആരാണ്ടാവുക, മാൻ എന്തായിരിക്കും, എന്താവുമോ, ഇതേ ചിന്തയായി പോയി. അപ്പൊ എന്തായി? അടുത്തതൊരു മാനിന്റെ ശരീരം ഭഗവാൻ കൊടുത്തു. പക്ഷേ അത്രയും ഭക്തി ചെയ്തത് കൊണ്ട് എന്താണ്? ഭഗവാൻ ഒരു കരുണ കാണിച്ചു. എന്താണ്? ഓർമ്മശക്തി കൊടുത്തു. കഴിഞ്ഞ ജന്മത്തിൽ നീ എന്തെല്ലാം ചെയ്തോ അതെല്ലാം നിനക്ക് ഓർക്കാൻ ഓർമ്മശക്തി കൊടുത്തു. പക്ഷെ ശരീരം ഏതാണ്? മാനിന്റെ ആയിപ്പോയി. പക്ഷെ മാനിന്റെ ശരീരത്തിൽ ഭഗവാന്റെ സേവനം ചെയ്യാൻ പറ്റുമോ? ഹരിനാം എന്താ പറയാ, ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കാൻ പറ്റുമോ? പറ്റില്ല. അതാ നമ്മൾ പറയുന്നത്, ശരീരം മനുഷ്യന്റെ കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റുക. അല്ലാതെ വേറെ ഏത് 80 ലക്ഷം ജീവജാലങ്ങളിലും നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ മനുഷ്യ ശരീരം കിട്ടിയിട്ട് നമ്മൾ അതിനെ നശിപ്പിച്ച് കളയാൻ പാടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയാണ് ആ രാജാവിന്റെ കഥയും അങ്ങനെയാ സംഭവിക്കുക. അപ്പൊ മരണവേളയിൽ കൃഷ്ണസ്മരണയ്ക്കായി ജീവിതകാലം മുഴുവനും നാമജപത്തിൽ ശീലിപ്പിക്കുക അനിവാര്യമാണ്. അതാണ് പറയുന്നത്. നമ്മൾ ഒറ്റയടിക്ക് ഞാൻ ചെയ്യാ എന്ന് വിചാരിച്ചാൽ നടക്കില്ല. കാരണം നമുക്കൊന്നും തന്നെ പറയാൻ പറ്റില്ല അല്ലെ? നമ്മുടെയൊക്കെ മരണം എപ്പോഴാണ്, എപ്പോ സംഭവിക്കും, എന്താ, അത് വളരെ എന്താ പറയാ, ആ അനിശ്ചിതത്വം നമുക്കുണ്ട് അല്ലെ? എപ്പോ സംഭവിക്കും, എന്ത് സംഭവിക്കും എന്ന് ആർക്കും തന്നെ പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു സമയത്തിൽ എപ്പോ മരണം സംഭവിക്കുമെന്ന് അറിയാത്തൊരു അവസ്ഥയിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ എപ്പോഴും നമ്മുടെ ജീവിതകാലം മുഴുവൻ എന്താണ്? നാമജപത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ, ബുദ്ധിയൊക്കെ കേന്ദ്രീകരിച്ചു വെക്കണം ഭഗവാന്റെ കാര്യത്തില്. ഇത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ് കലിയുഗത്തില്. വേറെ ഒരു രക്ഷയും നമുക്ക് ഇല്ല. ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. തസ്മാത് സർവേഷു കാലേഷു മാം അനുസ്മര യുദ്ധ്യച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസി അസംശയ. അതിനാൽ, തസ്മാത് എന്ന് പറയുമ്പോൾ അതിനാൽ, തസ്മാത് അത് ഭഗവാൻ പറയാണ്. അതിനാൽ, അതുകൊണ്ട്. എന്തുകൊണ്ട്? കാരണം മരണവേളയിൽ നീ എന്ത് ഓർക്കോ അതായി തീരും. അതുകൊണ്ട് ഭഗവാൻ പറയണ, അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്ക് അർപ്പിച്ചുകൊണ്ട് മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ച് ഇരുന്നാൽ എന്താണ്? നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. പക്ഷെ ഇത് അർജുനന് മാത്രമുള്ള ഉപദേശമല്ല ഇത്. കാരണം നമുക്ക് എല്ലാവർക്കും ഉള്ള ഉപദേശമാണ്. കാരണം എന്താന്ന് വെച്ചാലും അർജുനൻ നമ്മളെ പ്രതിനിധീകരിക്കുകയാണ് അവിടെ. അപ്പൊ ഇത് ഭഗവാൻ അർജുനനെ എന്താ പറയാ, ഒരു നിമിത്തമാക്കിക്കൊണ്ട് ഭഗവാൻ നമുക്ക് എല്ലാവർക്കും കൂടി തരുന്ന ഒരു ഉപദേശമാണിത്. നമ്മൾ മനസ്സിലാക്കണം. ഇതിപ്പോ അർജുനനെ പ്രേരിപ്പിക്കുന്നില്ല ഭഗവാൻ, നീ യുദ്ധമൊന്നും ചെയ്യേണ്ട, നീ എന്നെ ഓർത്തിരുന്നാൽ മതി എന്ന് ഭഗവാൻ പറയുന്നില്ല. എന്താ പറയുന്നത് ഇവിടെ? എന്നെ ഓർത്ത്, ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ ഓർത്തുകൊണ്ട് എന്ത് ചെയ്യണം? അതോടൊപ്പം തന്നെ അത് പറയുന്നുണ്ട് ഭഗവാൻ, നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ബ്രാഹ്മണന് ഒരു കർത്തവ്യമുണ്ട്, ധാർമ്മിക ബാധ്യതയുണ്ട്. അതേപോലെ ക്ഷത്രിയനുണ്ട്, വൈശ്യനുണ്ട്, ശൂദ്രനുണ്ട്. എല്ലാവർക്കും ഓരോ എന്താ പറയാ നിയത കർമ്മങ്ങളുണ്ട്. അതൊക്കെ ചെയ്യണം നമ്മൾ. അത് ചെയ്യാതിരിക്കാൻ ഇവിടെ ആർക്കും പറ്റില്ല. അപ്പൊ അത് ഭഗവാൻ പറയണേ, നീ കർമ്മം ചെയ്യേ, എന്നിട്ട് നീ എന്നെ ഓർത്തുകൊണ്ട് ചെയ്യേ. എങ്ങനെ ചെയ്യണം കർമ്മം? ഭഗവാനെ ഓർത്തുകൊണ്ട്, ശ്രീകൃഷ്ണ രൂപത്തിൽ ഓർത്തുകൊണ്ട്. സ്വകർമ്മങ്ങളെല്ലാം എന്ത് ചെയ്യണം നമ്മൾ ചെയ്യുമ്പോൾ? അത് ആ കർത്തൃത്വ ബോധമില്ലാതെ, അതായത് ആ ഉടമസ്ഥ അവകാശ ബോധമില്ലാതെ. ഇപ്പൊ ഞാൻ കർമ്മം ചെയ്യുമ്പോൾ ഇത് ഞാൻ ചെയ്യാണ്, ഇതിന്റെ ഫലം എനിക്ക് വേണം, കാരണം ഞാനാണല്ലോ ചെയ്യുന്നത്, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കാൻ പാടില്ല. അത് ഭഗവാനെ ഓർത്തുകൊണ്ട് ചെയ്യുമ്പോൾ എന്താണ്? അത് അകർമ്മമായി. കർമ്മം ചെയ്യുന്നുണ്ട്, പക്ഷെ അത് അകർമ്മമായി. അല്ലാതെ ഇപ്പൊ എന്താണ്? അത് നമ്മളെ ബന്ധിപ്പിക്കും. ഈ ലോകത്ത് നമ്മളെ അത് കർമ്മം ബന്ധിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞില്ലേ, 3-ാമത്തെ അധ്യായത്തിലെ 27-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്ത് പഠിച്ചു? പ്രകൃതേ ക്രിയമാണാനി ഗുണൈഃ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മ കർത്താഹം ഇതി മന്യത്തെ. അപ്പൊ ഈ അഹങ്കാരം, നമ്മുടെ ആ മിഥ്യ അഹംഭാവം, അതായത് ഞാൻ, എന്റെ എന്നുള്ള ആ അഹംഭാവം കൊണ്ട്, ഞാൻ ഈ കാണുന്ന ശരീരം എന്നുള്ള അഹംഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കൂ ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാ, ഇതൊക്കെ എന്റെയാ എന്നുള്ള അഹംഭാവം കൊണ്ട് ഞാൻ എന്നുള്ള ആ ചിന്ത നമുക്കുണ്ടായിരിക്കും. പക്ഷെ യാഥാർത്ഥ്യത്തിൽ എന്താണ് ഇതൊക്കെ? ആരാ ചെയ്യുന്നത്? ഭഗവാന്റെ ആ 3 ഗുണങ്ങൾ, പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ആ കർത്തൃത്വ ബോധം, അതായത് ഉടമസ്ഥ ബോധം ഇല്ലാതെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അപ്പൊ ഇത് നമുക്കും കൂടി ഒരു പാഠം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിത്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും, കാലത്ത് തൊട്ട് വൈകിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ ഓർക്കുക, കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യാതെ ഇരിക്കാൻ ഭഗവാൻ പറയുന്നില്ല. ഒരു സ്ഥലത്തിരുന്ന് ശ്രീകൃഷ്ണ രൂപത്തിനെ ആരാധിച്ച്, എന്താ പറയാ, മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഇരിക്കാനല്ല ഭഗവാൻ പറയുന്നത്. അതൊക്കെ ചെയ്യുമ്പോഴും കർമ്മം ചെയ്യണം. അതാണ് നമുക്കുള്ള ഇതിൽ നിന്നൊരു മനസ്സിലാക്കാനുള്ള ഒരു
പാഠം എന്താണ്? നമ്മൾ കർമ്മം ചെയ്യണം, ഭഗവാനെ ഓർക്കണം, നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ സമർപ്പിക്കണം. എന്നാൽ നമുക്ക് അത് ആ കർമ്മം നമ്മളെ ബന്ധിപ്പിക്കുന്നില്ല. എന്നിട്ട് നമുക്ക് എന്താവും? മരണസമയത്ത് നമുക്ക് ഭഗവാനെ ഓർക്കാൻ എളുപ്പമാവും. ഹരേ കൃഷ്ണ ജപം ചെയ്യുന്നവർ ഭൗതിക പ്രവൃത്തികൾ തുടർന്നുകൊണ്ടിരിക്കലും എന്താണ്? കൃഷ്ണനാമോച്ചാരണം ഭക്തനെ ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പൊ അതാ പറയുന്നത്, നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാം. അല്ലാതെ നമുക്കിപ്പോ എന്താണ്, എല്ലാം ജോലി വിട്ടിരുന്നിട്ട് നമുക്ക് നാമജപം ചെയ്യാൻ ഭഗവാൻ പറയുന്നില്ല. നമ്മുടെ ജോലികൾ നമ്മൾ ചെയ്യുക. ആ ജോലി ചെയ്യുമ്പോൾ ഭഗവാനെ ഓർക്കുക. പിന്നെ നമുക്ക് എന്താണ്, കുറച്ച് സമയം നമ്മൾ ഭഗവാനെ മാറ്റി വെക്കുന്നുണ്ട്. എന്താണ്? അത് എന്തിനു വേണ്ടിയിട്ടാണ്? ജപം ചെയ്യാൻ. കാരണം എന്താ അറിയോ, നമ്മളിപ്പോ എല്ലാ സമയത്തിനും നമ്മൾ അത്രയും മനസ്സും, നമുക്കൊരു ഒരു കുഞ്ഞിനെ നമ്മൾ ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർക്ക് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കും അല്ലെ? അവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, ഏറ്റവും നല്ലതാണ് നമ്മൾ അവർക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ജീവിതത്തിൽ നമ്മൾ ഭഗവാന് വേണ്ടി ഒരു സമയം മാറ്റി വെക്കുക. ആ സമയം ഭഗവാൻ 24 മണിക്കൂറും ചോദിക്കുന്നില്ല. ഭഗവാന് കുറച്ച് സമയം ഭഗവാന് മാറ്റിവെച്ച് അത് ഭഗവാന് മാത്രം കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ആ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ പറ്റും. അങ്ങനെ ഭൗതിക പ്രവൃത്തികൾ തുടർന്നുകൊണ്ടേയിരിക്കുക. നമുക്ക് അതൊന്നും നിർത്താൻ പാടില്ല. ഇതിപ്പോ നമ്മൾ നാമജപം ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്ക് പല ഒഴികഴിവുകളും നമ്മൾ പറയും അല്ലെ, എക്സ്ക്യൂസ് പറയും അല്ലെ. എനിക്ക് ആ കാര്യമുണ്ട്, എനിക്ക് ഈ ജോലിയുണ്ട്, എനിക്ക് അവിടെ പോകണം, എനിക്ക് ഇവിടെ പോകണം, പല പല ഒഴികഴിവുകളും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനാ? ആ നാമജപം ചെയ്യാതിരിക്കാൻ. അത്ര പോലും നമ്മൾ ഭഗവാന് സമയം കൊടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഭഗവാൻ നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകുന്നത്? അപ്പോൾ നമുക്ക് എല്ലാവർക്കും 24 മണിക്കൂർ തന്നെ ഭഗവാൻ തന്നിട്ടുള്ളൂ. പക്ഷെ അത് എങ്ങനെ നമ്മൾ ഉപയോഗിക്കണം, ആ 24 മണിക്കൂർ എങ്ങനെ ചിട്ടപ്പെടുത്തി നമ്മൾ ആ ജീവിതം കൊണ്ട് നടക്കണം എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. 24 മണിക്കൂർ നമ്മൾ ഡിവൈഡ് ചെയ്യണം. എങ്ങനെ ചെയ്യണം? ഏത് സമയം ഞാൻ ഫ്രീ ആകുന്നു ആ സമയം നമ്മൾ ഭഗവാന് മാത്രമായിട്ട് കൊടുക്കുക. അതിൽ വേറൊന്നും കൂട്ടിച്ചേർക്കാതെ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് ആ ഭഗവാനായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ആ ഉപബോധ മനസ്സിൽ ഭഗവാൻ മെല്ലെ മെല്ലെ കയറും. അങ്ങനെയാണ് നമ്മുടെ മനസ്സും എന്താ പറയാ, നമ്മുടെ ആ ബുദ്ധിയൊക്കെ ഭഗവാൻ പവിത്രീകരിക്കുന്നത്. ഈ നാമജപത്തിൽ മാത്രമാണ് ഇതൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് അങ്ങനെ എന്ത് സംഭവിക്കും? ലാസ്റ്റിൽ നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കുന്നു എന്നതിൽ സംശയമില്ല. ഏത്? ഈ ഹരേ കൃഷ്ണ മന്ത്രം. ഇപ്പൊ വീണ്ടും ഇവിടെ എന്താ പറയുന്നത് ഭഗവാൻ? അഭ്യാസ യോഗേന. അപ്പൊ നമ്മൾ എപ്പോഴും പറയില്ലേ, ഒരു പ്രാക്ടീസ്. ആ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതൊക്കെ കിട്ടുള്ളൂ. അതെന്താ പറയുന്നത് ഭഗവാൻ? അഭ്യാസ യോഗ യുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായി എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ പറയണേ, എങ്ങനെയുള്ളവരാണ് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുക? ആരാണോ നമ്മുടെ ജോലികളെല്ലാം നമ്മൾ നിർവഹിച്ചുകൊണ്ട് അങ്ങനെയുള്ളവരാണ് ഭഗവാൻ ഇഷ്ടം. അല്ലാതെ നമുക്ക് എല്ലാം ഒഴികഴിവ് പറഞ്ഞിട്ട് അതെല്ലാം മാറ്റിവെച്ച് ഭഗവാനെ ഓർക്കണം എന്ന് ഭഗവാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ജോലി ചെയ്തുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷനായി, ഭഗവാനെ ആരായിട്ട് കാണണം? നമ്മൾ പരമദിവ്യോത്തമ പുരുഷനായി. ഭഗവാൻ എപ്പോഴും പറയും, ഏകേഹ കുരുനന്ദന. നമ്മുടെ വ്യതിചലിക്കാൻ പാടില്ല. നമ്മുടെ ആ മനസ്സ് പലതിലും പോകാൻ പാടില്ല. ഭഗവാനെ ഓർക്കുമ്പോൾ ഭഗവാനെ മാത്രം. ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ, അതായത് നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ, എന്താണ് ഭക്തിയുത സേവനം? നമ്മൾ എപ്പോഴും പറയും, എന്താണത്? നമ്മൾ പറഞ്ഞില്ലേ, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഇങ്ങനെ 9 കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഭഗവാനെ ഒരു സമയം നമ്മൾ ചിന്തിക്കുക, ആ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നാമജപം ചെയ്യുമ്പോൾ അത് ചെയ്യുക, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് മാത്രം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, അതിൽ നമ്മൾ മനസ്സ് വ്യതിചലിക്കില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ അല്ലാതെ എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ എന്താ പറയാ, കുറച്ച് ഈ കാര്യം കുറച്ച് ആ കാര്യം ഒക്കെ ചെയ്യുമ്പോൾ എന്താണ്, നമ്മുടെ മനസ്സ് പലതിലും ആയി പോകും. അപ്പൊ ഭഗവാനെ നമുക്ക് മനസ്സിൽ കേന്ദ്രീകരിക്കാൻ പറ്റില്ല. നമ്മുടെ മനസ്സിനെ ഭഗവാനിൽ അത് പറ്റില്ല. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞ, വ്യതിചലിക്കാതെ നമ്മൾ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. പക്ഷെ എങ്കിലും നമ്മൾ എന്താണ്, അതെല്ലാം ഒരു തടസ്സമായി കാണാതെ ആ ഓരോ സാഹചര്യങ്ങളിലും നമ്മൾ എന്താണ്, ദൃഢനിശ്ചയത്തോടെ ഭഗവാനെ തന്നെ സ്മരിക്കുകയാണെങ്കിൽ, അല്ലയോ പാർത്ത, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്താണ് സംഭവിക്കുക? ഭഗവാനെ പ്രാപിക്കാൻ നിഷ്പ്രയാസം കഴിയുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അഭ്യാസ യോഗയുക്ത, അതാണ് നിരന്തരം പരിശീലനം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അഭ്യാസ യോഗം അതാണ് ദിവസേന നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ് നമുക്ക് അവസാന സമയത്ത് നമ്മുടെ ആ മരണസമയത്തേക്ക് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അതാണ് പറയുന്നത്.
ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപം എന്താ പറയാ ജീവാത്മാവിനെ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് ഭക്തനെ ഭഗവാനിൽ ധ്യാനിക്കാൻ സഹായിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്യേണ്ടത്? മഹാമന്ത്രം വേറൊന്നുമല്ല, ഭഗവാന്റെ നാമം വിളിക്കുകയാണ് നമ്മൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് പറയുമ്പോൾ ആരെ വിളിക്കും നമ്മൾ? ഹരേ എന്ന് പറഞ്ഞ ഭഗവാന്റെ അന്തരംഗ ശക്തിയായ രാധാറാണിയെ വിളിക്കുകയാണ്. ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോൾ ആരാണ്? ആകർഷകനാണ് ആര്? കൃഷ്ണ. പിന്നെ രാമ എന്ന് പറയുമ്പോൾ ആനന്ദം നൽകുന്നവനാണ് രാമ. രാമ എന്ന് പറയുമ്പോൾ എന്താണ്? ആനന്ദം നൽകുന്നവനാണ്. അപ്പൊ ഹരേ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ രാധാറാണിയോട്, ഭഗവാന്റെ അന്തരംഗ ശക്തിയായ ആ രാധാറാണിയോട് പ്രാർത്ഥിക്കുകയാണ്, എന്നെ ഭഗവാന്റെ സേവനയിൽ ഏർപ്പെടുത്തണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ടാണ് ആ ഒരു ഒരു അമ്മയെ വിളിക്കുന്ന രീതിയിൽ, ആ അമ്മയ്ക്ക് വേണ്ടി ആ ഒരു മനസ്സുകൊണ്ട് വിളിക്കില്ലേ, കരയില്ലേ, അമ്മ അമ്മ എന്ന് പറഞ്ഞ ആ കരയുന്ന ആ രീതിയിൽ വേണം നമുക്ക് ഭഗവാനെ വിളിക്കാൻ, ഹരേ കൃഷ്ണ മന്ത്രത്തെ നമ്മൾ ഉച്ചരിക്കാൻ. അപ്പൊ എന്താണ്? ജീവാത്മാവിനെ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനുള്ള കഴിവ് ഈ മന്ത്രത്തിനുണ്ട്. കാരണം എന്താണ്? നമ്മൾ ഇങ്ങനെ ഭഗവാനെ ആ ഒരു സ്നേഹം കൊണ്ട്, ഭഗവാനെ ആ പ്രേമം കൊണ്ട് നമ്മൾ ഭഗവാനെ വിളിക്കുമ്പോൾ ആ നാമത്തിലൂടെ എന്താ സംഭവിക്കുക? ഉള്ളിൽ ഭഗവാൻ ഉണ്ട് പരമാത്മാവായിട്ട്. അപ്പൊ നമ്മുടെ ഉള്ളിലെ മാർജനം ചെയ്യാണ്. നമ്മുടെ ഒരുപാട് വർഷങ്ങൾക്ക് ഒരുപാട് ജന്മങ്ങൾ കൊണ്ട് നമ്മുടെ ആ മനസ്സെന്ന ആ കണ്ണാടിയിൽ അടിഞ്ഞുകൂടി ആ പൊടി പടലങ്ങളെല്ലാം ഭഗവാൻ നീക്കം ചെയ്യും. എങ്ങനെയാണ്? ഭഗവാൻ സ്വയം അതെല്ലാം നീക്കിത്തരും. അപ്പൊ നമ്മൾ പോലും അറിയില്ല. ഒരുപാട് കാലം നമ്മളിങ്ങനെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ എത്രയോ നമ്മുടെ ദുസ്വഭാവങ്ങളൊക്കെ മാറിക്കിട്ടും. നമ്മൾ പോലും അറിയില്ല. അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കാനാ? ആരാണ് ഉള്ളില്? ഭഗവാനുണ്ട്. അപ്പൊ ആ ഭഗവാൻ സ്വയം അതെല്ലാം ചേതോദർപ്പണ മാർജനം എന്ന് പറയും. ശ്രീകൃഷ്ണ ഭഗവാൻ ചൈതന്യ പ്രഭുവായി വന്നപ്പോ ആ ഒരു ശിക്ഷാഷ്ടകം എന്ന ആ ഒരു രചിച്ചു. 8 എന്താ പറയാ വേഴ്സസ് ഉള്ള ആ ശിക്ഷാഷ്ടകം രചിച്ചു. അതിൽ പറയുന്നുണ്ട് ചേതോ ദർപ്പണ മാർജനം. ആ കണ്ണാടി പോലുള്ള മനസ്സിൽ അടിഞ്ഞുകൂടിയ പൊടി പടലങ്ങളെ മാറ്റാനുള്ള ഒരു കഴിവ് എന്തിനുണ്ട്? ഹരേ കൃഷ്ണ മന്ത്രത്തിനുണ്ട്. അത് സ്വയം നമ്മൾ അറിയണ്ട, നമ്മളൊന്നും പ്രയത്നിക്കേണ്ട, നമ്മൾ മന്ത്രം മാത്രം ഉച്ചരിച്ചാൽ മതി. അത് തനിയെ സംഭവിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെയാണ് നമ്മുടെ മനസ്സും ബുദ്ധിയും എല്ലാം മാറി ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചു നിർത്താൻ നമ്മളെ കൊണ്ട് കഴിയുന്നത്. അവസാനം ആ ഭക്തൻ എന്ത് കിട്ടും? ഭഗവാനെ ധ്യാനിക്കാനും പറ്റും, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനും പറ്റും. കാരണം നമ്മൾ പ്യുവർ ആകാതെ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റില്ല. നമ്മൾ പരിശുദ്ധ ആത്മാവാകണം. എങ്കിൽ മാത്രമേ ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. കവിം പുരാണം അനുശാസിതാരം അണോരണീയാം സനുസ്മരേദ്യ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസ പരസ്താത്. സർവജ്ഞനും ഇതിപ്പോ നമ്മൾ ഭഗവാനെ എങ്ങനെ ഓർക്കണം, ഭഗവാനെ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത് എന്ന് പറഞ്ഞു തരാണ്. എങ്ങനെയാണ്? സർവജ്ഞനും ആദിപുരുഷനും എന്താ പറയാ നിയന്താവും. നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? 5-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു സർവ്വ നിയന്താവാണ് ഭഗവാൻ. അപ്പൊ സർവജ്ഞനാണ്. സർവജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. ആദിപുരുഷനാണ്. ഭഗവാന്റെ മുന്നിൽ ആരും ഇല്ല. ഭഗവാൻ പറയാറില്ലേ 7-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, മത്തപ്പരതരം നാണ്യത്, എനിക്ക് സമാനമായി നിൽക്കാനോ എനിക്ക് ഉത്കൃഷ്ടമായി നിൽക്കാനോ ആരും തന്നെ ഇല്ല. ഭഗവാന് തുല്യമായിട്ട് ഭഗവാൻ മാത്രം. ആദിപുരുഷനാണ്, സർവ്വ നിയന്താവാണ്. അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനും മായ ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്. ഭഗവാൻ എന്താണ്? ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അചിന്യ രൂപനാണ്. അചിന്യ രൂപൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ചിന്തിക്കാൻ പോലും കഴിയില്ല. ഭഗവാൻ ഭഗവാൻ വളരെ ചെറുതും ആകാൻ പറ്റും. ഭഗവാന് എന്താ പറയാ ആ ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അചിന്യ രൂപനാണ്. ഭഗവാന്റെ രൂപത്തെ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. കാരണം ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയെ സൃഷ്ടിച്ചപ്പോൾ, ഇവിടെ 3 ഗുണങ്ങളെയൊക്കെ തന്നപ്പോൾ ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ അതിന് അതീതനായിട്ട് നിൽക്കുകയാണ്. ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. ഭഗവാൻ എന്താണ്? ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. എല്ലാം കർത്താവ് ഭഗവാനാണ്. സ്രോതസ് എല്ലാത്തിനും ഭഗവാനാണ്, എല്ലാത്തിനും ഉറവിടം ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ ഒന്നിനും അധീനനല്ല, അധീപനാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ എങ്ങനെ ഓർക്കേണ്ടത്? ഭഗവാനെ സർവജ്ഞനെന്നും ആദിപുരുഷനെന്നും സർവനിയന്താവെന്നും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും എന്ന് തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിൽ നമ്മൾ ഭഗവാനെ ഓർക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ അചിന്യ ശക്തി ഭൗതിക ലോകത്തിലും അതിന്റെ പുറത്തും സർവ്വവ്യാപകമാണ്. ഭഗവാന്റെ അചിന്യ ശക്തി എങ്ങനെയാണ്? നമുക്കത് ഊഹിക്കാൻ പറ്റില്ല. ഭഗവാന്റെ ശക്തി അതെങ്ങനെയാണ്? അത് ഭൗതിക ലോകത്തിലും അതിനും പുറത്തും സർവ്വവ്യാപകമാണ്. ഈ ഭൗതിക ലോകം നമ്മൾ പറഞ്ഞില്ലേ, ഇത് 4-ൽ 1
ഭാഗം മാത്രമാണ് നമ്മൾ കാണുന്ന ഭൗതിക ലോകം. പക്ഷെ ഭഗവാന്റെ ആധ്യാത്മിക ലോകം 4-ൽ 3 ഭാഗമാണ് ഭഗവാന്റെ ആധ്യാത്മിക ലോകം. അപ്പൊ ഭൗതിക ലോകമായാലും ആധ്യാത്മിക ലോകമായ എല്ലാത്തിന്റെയും സ്രോതസ് ആരാണ്? ഭഗവാൻ തന്നെ ആകുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. സർവ്വവ്യാപകമാണ് ഭഗവാൻ, എല്ലായിടത്തും ഉണ്ട്. ഓംനി പൊട്ടന്റ് എന്ന് പറയും, ഓംനിഷിയന്റ്, ഓംനി പൊട്ടന്റ് എന്നൊക്കെ പറയും നമ്മൾ ഇംഗ്ലീഷിൽ. അതാണ് ഭഗവാൻ പറയുന്നത്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സതം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിര മനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവന് തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഇതിപ്പോ ധ്യാനയോഗികളുടെ കാര്യമാണ് പറയുന്നത്. ആരാണ് ധ്യാനയോഗികളെ കുറിച്ച് നമ്മൾ പഠിച്ചില്ലേ 6-ാമത്തെ അധ്യായത്തില്? അഷ്ടാംഗ യോഗി. അതാണ്, അതിനെ കുറിച്ചാണ് പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി, ഇങ്ങനെ ചെയ്തുകൊണ്ട് വരുന്ന ആ യോഗിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. കാരണം ഇത് കലിയുഗത്തില് നമുക്കൊന്നും പ്രായോഗികമാക്കാൻ പറ്റാത്ത കാര്യമാണ്. മരണസമയത്ത് എന്താ ചെയ്യണ്ടേ? യോഗനിഷ്ഠ പൂണ്ട് സ്ഥിര മനസ്കനായി നമ്മൾ സ്ഥിര മനസ്സോടെ നമ്മൾ നമുക്ക് പറ്റുമോ? ഇത് സ്ഥിര മനസ്സായിട്ട് ഇരിക്കാൻ പറ്റുമോ? ഒരു 5 മിനിറ്റ് പോലും നമ്മൾ നമ്മുടെ മനസ്സിനെ പിടിച്ചെടുത്താൻ പറ്റില്ല. അങ്ങനെ നമുക്ക് എങ്ങനെയാണ് സ്ഥിര മനസ്സുണ്ടാകുക? അപ്പൊ സ്ഥിര മനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭൂമധ്യത്തിൽ എന്ന് പറഞ്ഞ പുരികങ്ങളുടെ ആ സെൻട്രല് മധ്യത്തില് നമ്മുടെ പ്രാണവായുവിനെ കൊണ്ടുവരണം. പ്രാണവായു എന്ന് പറഞ്ഞാൽ 5 തരത്തിലുള്ള വായു ഉണ്ട്. അത് പ്രാണ, അപാന, ഉദാന, വ്യാന, സമാന എന്നുള്ള 5 രീതിയിലുള്ള വായു ഉണ്ട്, പ്രാണവായു. അപ്പൊ ആ പ്രാണവായുവിനെ നമ്മൾ എവിടെ കൊണ്ടുവരണം? ഈ 2 പുരികത്തിന്റെ മധ്യത്തിൽ കൊണ്ടുവരണം. ഇതൊക്കെ നമുക്ക് പറ്റില്ല, എളുപ്പമല്ല. ഇത് ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ഇത് യോഗികൾക്കുള്ള ആ വഴിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ഇത് കലിയുഗത്തിൽ ഇത് നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമുക്ക് ഒരു സ്ഥിര മനസ്സാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ആ വായുവിനെ, പ്രാണവായുവിനെ നമുക്ക് എന്താ പറയാ, ആ ഭ്രൂർ മധ്യ എന്ന് പറഞ്ഞാൽ ആ പുരികത്തിന്റെ ആ സെൻട്രൽ കൊണ്ടുവരാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പൊ നമുക്ക് ഏറ്റവും ഈസി ആയിട്ടുള്ള വഴി എന്താ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? കലിയുഗത്തിലെ ഹരേ കൃഷ്ണ മന്ത്രം മാത്രം. അത് വളരെ എളുപ്പമായിട്ടുള്ള ഒരു വഴിയും കൂടിയാണ്, വളരെ എന്താ പറയാ ശ്രേഷ്ഠമായ ഒരു വഴിയും കൂടിയാണ്. മരണവേളയിൽ ഭഗവത് സ്മരണ സാധ്യമാകാൻ ജീവിതദശയിൽ തന്നെ നമ്മൾ എന്താണ്? ഭക്തിയോഗം ഒരാൾ പരിശീലിച്ചിരിക്കണം. അതാണ് ഭഗവാൻ കലിയുഗത്തിൽ എന്താണ് നമുക്ക് ഏറ്റവും എളുപ്പം ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്? ഭക്തിയോഗമാണ് ഏറ്റവും എളുപ്പം. അതാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തിയോഗമാണ്. അപ്പൊ ഭക്തിയോഗം വളരെ എളുപ്പമാണ്. പക്ഷെ നമ്മൾ എന്താണ്? നിരന്തരം സ്ഥിരമായി നമ്മളത് അഭ്യസിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സ്മരണ അന്ത്യവേളയിൽ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതാണ് പറയുന്നത്. ഭഗവത് സ്മരണം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഭഗവാന്റെ ശ്രവണം മാത്രം കൊണ്ട് തന്നെ അത് അത്രയും പവിത്രമായിട്ടുള്ള ഒരു കാര്യമാണ്. ശ്രവണം മാത്രം കൊണ്ട് തന്നെ പരിപൂർണതയിലേക്ക് എത്താനും നമ്മളെ കൊണ്ട് കഴിയും. ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മൾ ഓരോ ഉദാഹരണങ്ങൾ കണ്ടില്ലേ? നവവിധ ഭക്തിക്ക് ഓരോ ഉദാഹരണം കണ്ടു. അപ്പൊ ഓരോരുത്തരും എന്താ ഓരോ രീതിയിലുള്ള ആ നവവിധ ഭക്തിയിൽ ഓരോ രീതിയിൽ അവര് ഭഗവാനെ പ്രാപിച്ച ആൾക്കാരാണ്. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒന്നിലെങ്കിലും നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. ഒന്നുമില്ലെങ്കിലും കീർത്തനം എന്താണ്? ഭഗവാനെ എപ്പോഴും ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനും കഴിയും. യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യദ്യതയോ വീതരാഗാഃ യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷേ. വേദ പഠനം ചെയ്തവരും ചെയ്യാത്തവരും ഒരു മിനിറ്റ് വേദ പഠനം ചെയ്തവരും ഓംകാരം ഉരുവിടുന്നവരും സന്യാസി വര്യന്മാരും ഏത് ബ്രഹ്മപദം പോകുന്നുവോ, ഏത് പരിപൂർണതയെ ആഗ്രഹിച്ചു ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ ആ മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയ ഇനി ഞാൻ വിവരിച്ചു തരാം. അതായത് പറയുന്നത് വേദ പഠനം ചെയ്തുകൊണ്ട് ഓംകാരം ഉരുവിട്ടുകൊണ്ട്. എന്താണ് ഓംകാരം? നമ്മൾ പറഞ്ഞു 8-ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറയുന്നുണ്ട്. രസോഹം 8-ാമത്തെ അല്ല, നമ്മൾ നേരത്തെ മനസ്സിലാക്കി. രസോഹം അപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു പൗരുഷം ഋഷു. ആ ശബ്ദಕ್ಕೆ പൗരുഷം ഋഷു എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ എന്താണ്? വെള്ളത്തിലെ രുചി ഞാനാകുന്നു, പിന്നെ പ്രണവ മന്ത്രം ഞാനാകുന്നു. ആ ഭഗവാൻ പറയുന്നു പ്രണവ മന്ത്രം. നമുക്കറിയാം ഏത് വേദമന്ത്രങ്ങൾ നമ്മൾ ഉച്ചരിക്കുമ്പോഴും എന്താണ് നമ്മൾ ചെയ്യുക? ഓം എന്ന് പറയും. ഏത് വേദമന്ത്രങ്ങൾ നമ്മൾ പറയുമ്പോഴും ഓം എന്ന് ചേർക്കും. ആ ഓം എന്താണ്? ഭഗവാനാകുന്നു. ആരാണത്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന്റെ ഓംകാരം അതില്ലെങ്കിൽ നമുക്ക് ആ മന്ത്രങ്ങൾ ഉച്ചരിച്ചാൽ അതിന്റെ ഫലം കിട്ടില്ല, അല്ലെ? അതുകൊണ്ടാണ് ഈ ഓംകാരം ഇഷ്ടപ്പെടുന്ന ആരാണ്? അത് കൂടുതലും ഈ എന്താ പറയാ നമ്മൾ പറഞ്ഞില്ലേ ആ അവ്യക്തവാദികൾ ഈ ഓം എന്നുള്ള
അത് ബന്ധപ്പെട്ടിരിക്കുന്നത് അവ്യക്തിഗതവാദികൾക്കാണ്. കാരണം അവർ ഓം അക്ഷരം തന്നെ ബ്രഹ്മം എന്ന് വിചാരിക്കുകയാണ്. ഈ ഓം എന്ന അക്ഷരം അതിനെയാണ് അവർ ബ്രഹ്മം എന്ന് പറയുന്നത്. ഓം അക്ഷരമേ അവർ ബ്രഹ്മം ആയിട്ട് കണക്കാക്കുകയാണ്. അപ്പൊ ഏത് ബ്രഹ്മപദം പോകുന്നുവോ ആര് ഈ ഭവേദ പഠനം കൊണ്ട് ഓംകാരം ഉരുവിട്ടുകൊണ്ട് സന്യാസി വര്യന്മാര് ഏത് പരിപൂർണതയെ ആഗ്രഹിച്ച് ബ്രഹ്മചര്യം സ്വീകരിക്കുന്നുവോ ആ മോക്ഷപ്രാപ്തിക്ക് കാരണമായ ഈ പ്രക്രിയ ആ ഒരു പ്രോസസ് അതെന്താന്ന് ഞാനിപ്പോ നിനക്ക് വിവരിച്ചു തരാമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഈ ഓം എന്നുള്ളത് പക്ഷെ ഒരു ഭക്തന് നമുക്കിപ്പോ അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രത്തിൽ ഓം ഇല്ല അല്ലെ. നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം പറയുമ്പോൾ അവിടെ ഓം വരുന്നില്ല. എന്തുകൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രം പറയുമ്പോൾ ഓം വരാത്തത് എന്താന്ന് വെച്ചാല് ഹരേ കൃഷ്ണ മന്ത്രം അത്രയും എന്താ പറയാ ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു മന്ത്രമാണ്, മഹാമന്ത്രമാണ്. അവിടെ ഓം പറയുന്നതിന്റെ ആവശ്യമില്ല. നമ്മൾ അവിടെ ഡയറക്റ്റ് കണക്ഷൻ ആണ് ഭഗവാനായിട്ടുള്ള ആ ഒരു എന്താ പറയാ നേരിട്ടുള്ള ആ ഒരു സമ്പർക്കമാണ് നമുക്ക് ഹരേ കൃഷ്ണ മന്ത്രം വിളിക്കുമ്പോൾ. കാരണം അവിടെ പറയുന്നുണ്ട് എന്താ പറയാ ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, അത് എവിടെയും പറയുന്നുണ്ട്, നമ്മൾ ഈ ചൈതന്യ ചരിത്രത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ നമ്മൾ അവിടെ ഓം എന്ന് പറയും. ഓം എന്ന് പറയുന്നത് സാധാരണയായിട്ട് ഈ മായാവാദികൾ ഈ ബ്രഹ്മ സായുജ്യം നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ അതിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഓം എന്ന് അവരെന്താ വിചാരിക്കുക, ഈ ഓം വേറൊന്നുമല്ല, ഈ ഓം എന്ന് പറയുന്നത് തന്നെ ബ്രഹ്മം എന്ന് അവർ വിചാരിക്കും. പക്ഷേ ഹരേ കൃഷ്ണ മന്ത്രം പറയുമ്പോൾ നമുക്ക് അവിടെ ഓമിന്റെ ആവശ്യം വരുന്നില്ല. ഇപ്പോ ചൈതന്യ ചരിത്രത്തിൽ പറയുന്നുണ്ട് ആ ശ്ലോകം, നാമചിന്താമണി കൃഷ്ണ ചൈതന്യ രസവിഗ്രഹ പൂർണ്ണ ശുദ്ധോ നിത്യമുക്തോ അഭിന്നത്വം നാമനാമിനെ എന്ന് പറഞ്ഞാൽ അഭിന്നത്വം നാമനാമിനെ എന്ന് വെച്ചാൽ രണ്ടും വേറെയല്ല. ഏത് ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ നാമം തിരുനാമം വേറെയല്ല. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ നമ്മൾ എന്താണ് ഓം എന്നുള്ള ശബ്ദം നമ്മൾ ഉപയോഗിക്കുന്നില്ല. കാരണം ഓം എന്തുകൊണ്ടാണ് ബാക്കിയുള്ള മന്ത്രങ്ങൾ നമ്മൾ ഉച്ചരിക്കുമ്പോൾ അവിടെ ഓം ആവശ്യമുണ്ട്. കാരണം എന്താണ് ഓം ഭഗവാനെ സൂചിപ്പിക്കുന്നു, ആരെ ശ്രീകൃഷ്ണ ഭഗവാനെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് അവിടെ നമ്മൾ ഓം എന്ന് വെച്ച് നമ്മൾ ബാക്കിയുള്ള മന്ത്രങ്ങൾ പറയുന്നു. പക്ഷെ ഇവിടെ ഹരേ കൃഷ്ണ മന്ത്രത്തിൽ നമ്മൾ ഓം ചേർക്കുന്നില്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അഭിന്നത്വം നാമനാമിന്, അതായത് ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ ആ മന്ത്രം വേറെയല്ല. അതുകൊണ്ട് നമുക്ക് അവിടെ ഡയറക്റ്റ് കണക്ഷൻ ആണ്, നമ്മൾ ഭഗവാനെ നേരിട്ട് വിളിക്കുകയാണ് അവിടെ. അതുകൊണ്ട് അവിടെ ഓമിന്റെ ആവശ്യം വരുന്നില്ല. അതാണ് ഈ ഓം എന്ന് സാധാരണ ഉപയോഗിക്കുന്നത് ഇംപേഴ്സണൽ ബ്രഹ്മം, അത് നമ്മൾ പറയുന്നത് അവ്യക്ത ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഓമിനെ ആ ഓമിനെ തന്നെ അവർ ബ്രഹ്മമായിട്ട് കരുതാണ്. പക്ഷെ ഭഗവാൻ ഒരു നാമമുണ്ട്, ഭഗവാൻ ഒരു രൂപമുണ്ട് അല്ലെ. നമ്മൾ എന്താ പറയുക ഈ ശ്രീകൃഷ്ണ ഭക്തന്മാർ എന്താ ചെയ്യുന്നത്, ഭഗവാന്റെ ആ രൂപത്തിലാണ് ആരാധിക്കുന്നത്. ഭഗവാൻ ഒരു രൂപമുണ്ട്, ദ്വിഭുജാധാരിയായ ശ്യാമസുന്ദര രൂപമുണ്ട്, ആ രൂപത്തിലാണ് അവർ ആരാധിക്കുന്നത് അല്ലെ. ഭഗവാൻ ഒരു വെളിച്ചമായിട്ടല്ല അവർ കണക്കാക്കുന്നത്, ഭഗവാൻ ഒരു രൂപമുണ്ട്. അതുകൊണ്ട് അവര് ആ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഓമിന്റെ ആവശ്യം വരുന്നില്ല. കാരണം ആ മന്ത്രം വേറെയല്ല, ഭഗവാൻ വേറെയല്ല. അതാണ് അഭിന്നത്വം നാമനാമിനെ, രണ്ടും ഒന്ന് തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. കലിയുഗത്തിൽ ഭഗവത് സാക്ഷാത്കാരത്തിന് ഏറ്റവും എളുപ്പവും ഫലപ്രദവുമായ മാർഗമാണ് ഹരിനാമ സങ്കീർത്തനം. അപ്പൊ എന്താണ് കലിയുഗത്തിൽ നമ്മൾ ഇനി എന്ത് ചെയ്താലും അത് അത്രയും ഫലപ്രദമാകുന്നില്ല. കലിയുഗത്തിൽ നമുക്ക് നമ്മുടെ ആ ഒരു ഭക്തി മുന്നോട്ട് പോകണമെങ്കിൽ, നമ്മൾ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ, ഗോലോക വൃന്ദാവന ധാമം വേണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഹരേ കൃഷ്ണ മന്ത്രം വേണം. അതാണ് ഏറ്റവും ഫലപ്രദമായ എളുപ്പമായ ഒരു മാർഗമാണ് ഏത് ഹരിനാമ സങ്കീർത്തനം. സർവദ്വാരാണി സംയമ്യ മനോഹൃതി നിരുദ്ധ്യ ച മൂർധ്വായുധായാത്മന പ്രാണം ആസ്ഥിതോ യോഗധാരണം. ഇവിടെ പറഞ്ഞ പ്രകാരം യോഗം പരിശീലിക്കണമെങ്കിൽ ആദ്യമായി വേണ്ടത് എന്താണ്, ഇന്ദ്രിയങ്ങളുടെ കഥ കടയ്ക്കുകയാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ കഥ കടയ്ക്കുകയാണ്. പിന്നെ ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ സംയമിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും പ്രാണവായുവിനെ മൂർധാവിൽ സ്ഥിരീകരിക്കുകയും ചെയ്താൽ എന്താണ് യോഗസ്ഥനാകാം. ഇതൊക്കെ യോഗ എന്താ പറയാ യോഗ പരിശീലനം, അതായത് നമ്മൾ പറഞ്ഞ അഷ്ടാംഗയോഗി ധ്യാനയോഗി എന്നൊക്കെ പറഞ്ഞില്ലേ, അവര് ധ്യാനിക്കുന്ന ആൾക്കാർക്ക് പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇത് നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിച്ചാൽ പോലും നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല. കാരണം ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളുണ്ട് അല്ലെ, സ്പർശ രൂപ ഗന്ധ രുചി എന്നൊക്കെ നമ്മൾ പറഞ്ഞു 5 കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താണ്, കണ്ണ് കണ്ടുകൊണ്ടേയിരിക്കും, ചെവി കേട്ടുകൊണ്ടേയിരിക്കും, വാ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുക, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോ ഇത് പറയുന്നത് എന്താണ്, ഇത് യോഗ പരിശീലിക്കുന്ന, അതായത് ധ്യാന യോഗികളുടെ കാര്യം, അഷ്ടാംഗ യോഗികളുടെ കാര്യത്തിൽ പറയാണ്. ആദ്യമായി അവരെന്താ ചെയ്യുക, അവർ ഇന്ദ്രിയങ്ങളുടെ ആ കഥ അടയ്ക്കലാണ്. അവരെ കൊണ്ട് അത് പറ്റും. ഇന്ദ്രിയങ്ങളുടെ ആ വാതില് അടയ്ക്കുകയാണ്. ഇപ്രകാരം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ ഹൃദയത്തിൽ ഏകാഗ്രമാക്കുകയും ചെയ്ത് പ്രാണവായുവിനെ ഒരു മൂർധാവ് എന്ന് പറഞ്ഞ പുരികകളുടെ ആ മധ്യത്തിൽ മൂർധാവിൽ കൊണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്ത് അവര് യോഗസ്ഥനാകും. അത് നമുക്ക് കലിയുഗത്തിൽ ഇങ്ങനെയൊന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല. കലിയുഗത്തിൽ നമുക്ക് ഏറ്റവും എളുപ്പം. അതുകൊണ്ടാണ് ഭഗവാൻ ചൈതന്യ പ്രഭുവായിട്ട് അവതരിച്ചത്. എന്തുകൊണ്ടാണ്, ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ടാണ് ആ ഒരു
ഒരു അവതാരം ഭഗവാന്റെ വന്നത്. കാരണം കലിയുഗത്തിലെ ആൾക്കാർ മന്ദബുദ്ധികളാണ്, ഓർമ്മക്കുറവുണ്ട്, അവർക്ക് എന്താണ് അല്പ ആയുഷികളാണ്, പെട്ടെന്ന് മരണം സംഭവിക്കും അല്ലെ. ഇപ്പൊ നമുക്ക് കാണാലോ അല്ലെ, മരണം എന്ന് പറയുന്നത് ഏത് പ്രായത്തിലും സംഭവിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കലിയുഗത്തിന്റെ ആ മഹത്വം അല്ലെങ്കിൽ ഹരിനാമത്തിന്റെ ആ ഒരു മഹത്വം മനസ്സിലാക്കി കൊടുക്കാനാണ് ഭഗവാൻ സ്വയം ഇറങ്ങി വരേണ്ടി വന്നു. ചൈതന്യ പ്രഭുവായിട്ട് വന്നു. ആ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ ആ പ്രചരണത്തിന് വേണ്ടിയിട്ട്, ഹരിനാമ സങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നത്. കൃഷ്ണാവബോധത്തിലൂടെ മനസ്സിനെ ഭഗവാനിൽ ഉറപ്പിക്കുക വഴി അതീന്ദ്രിയ സമാധി അനായാസേന ലഭ്യമാകുന്നു. അതാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഈ എന്താ പറയുക, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ എന്താ പറയുക മനസ്സ് എന്താ എല്ലാ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് നമ്മുടെ ആ പ്രാണവായുവിനെ ആ മൂർധാവിൽ കൊണ്ടുവരിക എന്നൊക്കെ പറയുമ്പോൾ അത് എളുപ്പമല്ല. പക്ഷെ നേരെ മറിച്ച് നമ്മൾ എന്താണ് കൃഷ്ണാവബോധം സ്വീകരിക്കുമ്പോൾ എന്താണ് ആ മനസ്സിനെ നമ്മൾ അറിയാതെ തന്നെ അത് മനസ്സ് നിയന്ത്രണത്തിൽ ആയി പോവും. ഭഗവാനിൽ ഉറപ്പിക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ഒരു ഈസി, അതായത് എളുപ്പ വഴിയാണ് അതീന്ദ്രിയ സമാധി അനായാസേന ലഭ്യമാകുന്നു. ഒരു നിഷ്പ്രയാസം എന്ന് പറയാം. നമുക്ക് അത്ര വലിയ നമുക്കൊന്നും വേണ്ട. എന്താ വേണ്ടത്? നമുക്ക് കുറച്ച് സമയം ഭഗവാന് കൊടുക്കുക, എന്താ പറയാ നാമം ജപിക്കുക. ആ നാമം ജപിക്കുമ്പോൾ മാത്രം അറ്റ്ലീസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുക. അപ്പോൾ ചെയ്യുമ്പോൾ എന്താണ് അത് എന്താ പറയാ ദിവസേന നമ്മൾ അത് ചെയ്തുകൊണ്ട് വരുമ്പോ എന്താണ് നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങൾ പോലും നിയന്ത്രണത്തിൽ വരും. ഇത് ഒരൊറ്റ വഴി, എന്താണ് എളുപ്പ വഴി ഹരേ കൃഷ്ണ മന്ത്രം മാത്രമാണ്. ഓം ഇത്യേകാക്ഷരം ബ്രഹ്മം വ്യാഹരൻ അനുസ്മരൻ യഹ് പ്രയാതി ത്യജൻ ദേഹം സ യാതി പരമാം ഗതിം. ഇങ്ങനെ യോഗസ്ഥനായി ഓം എന്ന ഉത്തമമായ വിശുദ്ധാക്ഷര സംയോഗം ഉച്ചരിച്ചുകൊണ്ടും പരമദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലെത്തും, യാതൊരു സംശയമില്ല. അപ്പൊ ഇത് വീണ്ടും പറഞ്ഞു, അതന്നെ യോഗ എന്താ പറയാ ആ യോഗിയെ കുറിച്ചാണ്, ധ്യാന യോഗി അല്ലെങ്കിൽ അഷ്ടാംഗ യോഗിയുടെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. അവരെന്താണ് ഇങ്ങനെ ഓം എന്ന അക്ഷരത്തെ ഉച്ചരിച്ചുകൊണ്ട് വിശുദ്ധാക്ഷരമാണ് ഇത് ഓം. അപ്പൊ ആ ഓം എന്ന് പറഞ്ഞ പേരാരുമല്ല, ഭഗവാൻ തന്നെയാണ്. അപ്പോ ആ സംയോഗം ഉച്ചരിച്ചുകൊണ്ടും അവരെന്താ ചെയ്യുന്നത്? പരമ ദിവ്യോത്തമ പുരുഷനെ സ്മരിച്ചുകൊണ്ടും ശരീരം ത്യജിക്കുന്നവൻ ആധ്യാത്മിക ലോകങ്ങളിലേക്ക് എത്തും, സംശയമില്ല. പക്ഷെ ഇത് കലിയുഗത്തില് നമുക്ക് എളുപ്പമല്ല. ഹരേ കൃഷ്ണ, അത് തന്നെ വീണ്ടും വീണ്ടും നമുക്ക് എന്താണ് ഇവിടെ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ പ്രാധാന്യത്തെയാണ് വീണ്ടും വീണ്ടും ചൂണ്ടിക്കാണിക്കുന്നത്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ട് മരിക്കുന്നയാൾ തീർച്ചയായും ആധ്യാത്മിക ലോകങ്ങളിൽ ഒന്നിൽ എത്തിച്ചേരും. അപ്പൊ നമുക്ക് എന്താണ് ഹരേ കൃഷ്ണ മന്ത്രം മാത്രം, നമ്മൾ പറഞ്ഞില്ലേ കീർത്തനം, ഓരോ നമ്മൾ നവവിധ ഭക്തിയിൽ ഏതെങ്കിലും ഒന്ന് കീർത്തനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുക. അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം മാത്രം ഉച്ചരിച്ചുകൊണ്ട് തന്നെ ഒരാൾക്ക് എന്താണ് തീർച്ചയായിട്ടും ആധ്യാത്മിക ലോകങ്ങളിലേക്ക് എത്താൻ കഴിയുമെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഇപ്പൊ വീണ്ടും ഭഗവാൻ എന്താ പറയുന്നത്? നിരന്തരമായ, ആ വേർഡ് ഭഗവാൻ യൂസ് ചെയ്യുന്നു അല്ലെ, നിരന്തരമായ. എപ്പോഴെങ്കിലും ഒരിക്കൽ നമ്മൾ ഭഗവാനെ ഓർക്കുന്നതല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നിരന്തരമായിരിക്കണത് അല്ലെ. നമ്മളൊക്കെ എന്താ ചെയ്യാ? നമുക്ക് ദുഃഖം വരുമ്പോൾ ഭഗവാനെ ആലോചിക്കും അല്ലെ. സുഖത്തിൽ പലപ്പോഴും നമ്മൾ മറന്നു പോകും, പക്ഷെ ദുഃഖത്തിൽ നമ്മൾ ഭഗവാനെ ആലോചിക്കും. അല്ലെങ്കിൽ എന്താണ്, നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് അമ്പലത്തിൽ പോയാലായി, അത്രമാത്രം. അതല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ഭഗവാനെ നമ്മൾ നിരന്തരം ഓർക്കണം അല്ലെ. ഭഗവാൻ നമുക്ക് എന്തെല്ലാം തന്നിട്ടുണ്ട്. സൂര്യനെ തന്നിട്ടുണ്ട്, ചന്ദ്രനെ തന്നിട്ടുണ്ട്. അപ്പൊ സൂര്യനിൽ നിന്ന് പ്രകാശം കിട്ടുന്നു, ചന്ദ്രനിൽ നിന്ന് നിലാവ് കിട്ടുന്നു. അങ്ങനെ അതുകൊണ്ടാണ് നിലാവ് കാരണമാണ് ഈ സസ്യങ്ങൾക്കെല്ലാം ആ രുചി കിട്ടുന്നത്. അപ്പൊ ഇവർക്കെല്ലാം സ്രോതസ് ഭഗവാനാകുന്നു. അപ്പൊ ഈ ഭഗവാൻ അവരുടെ പ്രതിനിധികളായ ഈ ഇന്ദ്രൻ, ചന്ദ്രൻ, സൂര്യൻ, വരുണൻ, അഗ്നി, ഈ വായു, ഇതെല്ലാം ഇവരിൽ ത്രൂ എന്താണ് നമുക്ക് ഭഗവാൻ തരുന്നത്? ഓരോ സൗകര്യങ്ങൾ ഒരുക്കി തരാണ് നമുക്ക് അല്ലെ. നിത്യൻ ഭഗവാന്റെ വെളിച്ചം, അതായത് സൂര്യപ്രകാശം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നിലാവില്ലെങ്കിൽ, ഇതൊക്കെ ഇല്ലെങ്കിൽ, അഗ്നി ഇല്ലെങ്കിൽ നമുക്ക് എന്തുമാത്രം ബുദ്ധിമുട്ടാണ് പക്ഷെ ഇവിടെ ജീവിക്കാൻ. പക്ഷെ ഇതെല്ലാം തരുന്ന ഭഗവാനെ നമ്മൾ ഓർക്കാറില്ല അല്ലെ, നമ്മൾ ഓർക്കാറില്ല. പക്ഷെ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഒരു എന്താ പറയുക നശ്വരമായിട്ടുള്ള ഈ ശരീരമുള്ള ആ ആൾക്കാരെ പോലും നമ്മൾ എല്ലാം ഓർക്കും അല്ലെ, നിത്യേന നമ്മൾ ഓർക്കും. അവരോട് നമ്മൾ എന്താ പറയാ കടപ്പെട്ടിരിക്കും. പക്ഷേ ഭഗവാനോട് നമ്മൾ എത്രമാത്രം കടപ്പെട്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം തരുന്നുണ്ട് ഭഗവാൻ. നമ്മുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഈടാക്കുന്നുണ്ടോ? ഒന്നുമില്ല. ഭഗവാൻ എന്താ ചോദിക്കുന്നത്? അതിന്റെ പ്രതിയായി ഒരു ഇത്തിരി സമയം മാത്രം, ഒരു ഇത്തിരി സ്നേഹം മാത്രം അല്ലെ. ഭഗവാൻ പറയുന്നില്ലേ ഭക്തിയ. ഭഗവാൻ എന്തും കൊടുക്കണം, പക്ഷെ ഭക്തിയിലൂടെ. ഭഗവാന് നമ്മൾ കൊടുക്കുന്ന സമയം എന്താണ്? അത് ഭഗവാൻ വളരെയധികം കണക്കാക്കപ്പെടും. കാരണം ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, നേഹാഭിക്രമനാശുസ്തി പ്രത്യവായോന് വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. അതായത് നമ്മൾ എന്ത് തന്നെ കുറച്ചു ചെയ്താലും ഈ ഉദ്യമത്തിൽ
നഷ്ടം സംഭവിക്കുന്നില്ല. നമുക്ക് ഏത് ഉദ്യമത്തിൽ ഭഗവാന്റെ ഭക്തിയിൽ ഒന്നും തന്നെ നമുക്ക് നഷ്ടപ്പെടാനില്ല. കാരണം ഇത് നിത്യേനയുള്ള അക്കൗണ്ടിലേക്കാണ് പോകുന്നത്. അതായത് നമ്മളിപ്പോ എന്താ പറയാ, എന്ത് തന്നെ നമ്മളിപ്പോ ഒരു നിക്ഷേപം വെച്ചിരുന്നാലും ബാങ്കിൽ, ഇപ്പൊ നമ്മുടെ ഒരു മരണം സംഭവിച്ച് ഞാൻ അടുത്ത ജന്മം ഞാൻ വന്നിട്ട് അതേ ബാങ്കിലേക്ക് പോയി ഞാൻ ചോദിക്കാൻ പറ്റില്ല, ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ഇവിടെ കുറച്ച് നിക്ഷേപം വെച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. അതത്രയേ ഉള്ളൂ. അപ്പൊ ഓരോ ജന്മത്തിന്റെ കണക്ക് അത്രമാത്രം. പക്ഷെ ഭഗവാന്റെ ഭക്തിയുടെ കണക്ക് അങ്ങനെയല്ല. ഭക്തിയിൽ ഇപ്പൊ ഞാൻ 20% ഇവിടെ ചെയ്ത് ഞാൻ മരിക്കുകയാണെങ്കിലും അടുത്ത ജന്മത്തിൽ ഭഗവാൻ എന്താണ്, എനിക്ക് ഒരു വീണ്ടും മനുഷ്യ ശരീരം കിട്ടുമ്പോൾ അത് എപ്പോഴാണോ അതെപ്പോഴാണോ കിട്ടുക ആ സമയത്ത് എന്താണ് എന്റെ ഭക്തി 21% തൊട്ട് തുടരും. അങ്ങനെയാണ്. അപ്പൊ ഭക്തിയിലൊന്നും ഈ ഉദ്യമത്തിൽ നഷ്ടമില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. ത്രായത്തെ മഹതോ ഭയാത്. മഹതോ ഭയം എന്താണ്? നമുക്ക് നമ്മുടെ ഭയം എന്ന് പറഞ്ഞ മരണഭയം. പിന്നെ നമുക്ക് വേറെ ഒരു ഭയം എന്ന് പറഞ്ഞാൽ എന്താണ്? 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. ഇപ്പൊ നമുക്കൊരു മനുഷ്യ ജന്മം കിട്ടിയിട്ടുണ്ട്. അടുത്തത് എനിക്ക് ഇനി ഏത് യോനിയാണോ കിട്ടുക, അതായത് ഞാൻ ഇനിയും തരം താഴ്ന്ന, അതായത് നമുക്കറിയില്ല, ജലചരമായി പോവോ, ഞാൻ ഒരു വൃക്ഷമായി പോവോ, അല്ലെങ്കിൽ ഞാൻ ഇഴജന്തുവായി പോവോ, ഒന്നും നമുക്കറിയില്ല. അപ്പൊ അതൊരു പേടി ഉണ്ടാവും അല്ലെ? നമുക്ക് ഇനി അടുത്ത ജന്മം എന്താണോ ഭഗവാൻ തരുന്നത് ഭഗവാന്റെ കയ്യിലാണ്. നമ്മുടെ കർമ്മം അനുസരിച്ചായിരിക്കും അതൊക്കെ നടക്കുക. അപ്പൊ അതൊരു പേടിയാണ്. ത്രായത്തെ മഹത്വമായത്. അങ്ങനെ ഒരു പേടിയിൽ നിന്ന് ഭഗവാൻ നമ്മളെ മോചിപ്പിക്കുന്നു. എങ്ങനെ ചെയ്യുമ്പോൾ? നമ്മൾ കുറച്ച് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ. എന്താണ് നമ്മൾ കൊടുക്കേണ്ടത്? അത്യമൂല്യമായിട്ടുള്ള, നമ്മൾ ഭഗവാൻ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം തന്നത് അവനാണ്. അവൻ ആത്മാരാമനാണ്. ആത്മാരാമൻ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എല്ലാം പരിപൂർണനാണ്. ഭഗവാന്റെ അടുത്ത് ഇല്ലാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. ഭഗവാന് വേണ്ടതായിട്ടും ഒന്നുമില്ല. പക്ഷെ എല്ലാം തന്ന ഭഗവാന് നമ്മൾ തിരിച്ചെന്താ ചെയ്യുന്നത്? തിരിച്ചൊരു നന്ദി പ്രകടനം മാത്രം. അത്രേ ഉള്ളൂ. നമ്മൾ എന്താ എല്ലാം തന്നു, ആ നന്ദി പ്രകടിപ്പിക്കുക. അതായത് ഭഗവാൻ തന്നത് ത്വദീയ വസ്തു ഗോവിന്ദ തുഭ്യമേവ സമർപ്പയേ. നീ തന്നത് തിരിച്ചു നിനക്ക് തന്നെ നൽകുന്നു കൃഷ്ണ എന്ന് നമ്മൾ പറയണം. അത്രേ ഉള്ളൂ. അത് കാണിക്കുമ്പോ എന്താണ്? ആ സ്നേഹപ്രകടനം അല്ലെ? ഇപ്പൊ നമുക്ക് ആര് എന്ത് സ്നേഹം കൊണ്ട് തന്നാലും നമ്മൾ തിരിച്ചു അവർക്കും കൊടുക്കില്ലേ, ഒരു പങ്ക് കൊടുക്കില്ലേ? അത് മാത്രം. അതാണ് ഭഗവാനും ആഗ്രഹിക്കുന്നത്. 3-ാമത്തെ അധ്യായത്തിലും അതല്ലേ ഭഗവാൻ പറഞ്ഞേ, എനിക്ക് തരാതെ സ്വയം പാചകം ചെയ്യുന്നവൻ അവൻ എന്താകുന്നു? അവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. പിന്നെ ഭഗവാൻ, നമ്മളതാ പറഞ്ഞു, ഭഗവാന്റെ പ്രതിനിധികളാണ് ഈ ദേവന്മാരൊക്കെ. ആ ദേവന്മാർ എന്താണ്? അവര് നമ്മളിപ്പോ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ദേവന്മാർ പ്രീതിപ്പെടുന്നു. അവർക്ക് എന്താ പ്രീതിപ്പെടുമ്പോൾ അവർ സമയാസമയത്ത് നമുക്ക് മഴയൊക്കെ തരുന്നു. അങ്ങനെ ധാന്യങ്ങൾ ഉണ്ടാകുന്നു. ആ ധാന്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭക്ഷ്യ സാധനങ്ങൾ കിട്ടുന്നു. നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? വീണ്ടും ഭഗവാനും നമ്മൾ ഒരു നന്ദി പ്രകടിപ്പിക്കുകയാണ്. ഭക്ഷണം പാചകം ചെയ്ത് നമ്മൾ ഭഗവാന്റെ മുന്നിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ അതെന്താണ്? ഒരു നന്ദി പ്രകടനമാണ്. അതാണ് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ്? നമ്മൾ കള്ളനാണ്. ഭഗവാൻ പറയുന്നില്ലേ, നമ്മളെല്ലാം ചോരന്മാരാണ്, ഭഗവാന് കൊടുക്കുന്നില്ല, ഭഗവാൻ ഓർക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ആ നന്ദി പ്രകടനം എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പൊ അതാ പറയുന്നത്, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം. അത് ഇന്ന് ചെയ്തു നാളെ ചെയ്യുന്നില്ല, അങ്ങനെയല്ല, എന്നും എന്നും. അതാണ് നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്ത എപ്പോഴാ വരിക? നമുക്ക് നമ്മൾ വിചാരിച്ചതുകൊണ്ട് നമുക്ക് സ്ഥിരചിത്ത ഉണ്ടാകുന്നില്ല. അത് ഈ ഹരിനാമം ജപിക്കുമ്പോൾ നമുക്ക് ആ സ്ഥിരചിത്ത നമുക്ക് തനിയേ വരും. എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഭഗവാൻ പറയുന്നു, ഞാൻ അങ്ങനെയുള്ള ഭക്തന് ഞാൻ ഈസി, അതായത് എളുപ്പമാണ് എന്നെ പ്രാപിക്കാൻ എന്ന് ഭഗവാൻ. ഇപ്പൊ ഇവിടെ പറയുന്നു ശുദ്ധ ഭക്തന്റെ കാര്യം പറയാണ്. ശുദ്ധ ഭക്തൻ എന്താണ്? ശുദ്ധ ഭക്തന് ഭഗവാന് സുപ്രാപ്യനാണ്. ശുദ്ധ ഭക്തൻ എന്താണ്? ഭഗവാൻ ഈസിയാണ് ശുദ്ധ ഭക്തന്. എന്തുകൊണ്ടാണ് ഈസി? ഒരു ശുദ്ധ ഭക്തന് ഭഗവാനെ കിട്ടും, ഭഗവാനെ പ്രാപിക്കും, ഭഗവാനെ ദർശിക്കാൻ കഴിയും. എന്തുകൊണ്ടാണ്? അവന് കൃഷ്ണനിലല്ലാതെ മറ്റൊന്നിലും താല്പര്യം ഉണ്ടാകില്ല. ആർക്ക്? ശുദ്ധ ഭക്തൻ എന്താണ്? കൃഷ്ണനല്ലാതെ വേറൊന്നിലും തന്നെ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരിക്കില്ല. അവൻ പ്രേമപൂർവം നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നു. അപ്പൊ ശുദ്ധഭക്തന്റെ ഗുണങ്ങളാണ് പറയുന്നത്. എന്താണ് ശുദ്ധഭക്തന്റെ എന്താണ് ഗുണങ്ങൾ? ഇപ്പോ ഒരു ശുദ്ധഭക്തന് കൃഷ്ണനല്ലാതെ അല്ലെങ്കിൽ കൃഷ്ണനിൽ അല്ലാതെ മറ്റൊന്നിലും തന്നെ അവർക്ക് താല്പര്യം ഉണ്ടാകില്ല. 2-ാമത്തെ കാര്യം എന്താണ്? അവൻ പ്രേമപൂർവം നിരന്തരം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നു. ഇതാണ് ഒരു ശുദ്ധഭക്തന്റെ ഗുണങ്ങളെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. മാമുപേത്യ പുനർജന്മം ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതാഃ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ ഒരു കാര്യം പറയണം. എന്താണ് കാര്യം പറയുന്നത് ഭഗവാൻ? അതായത് ഭക്തിയോഗം കൊണ്ട് ഭഗവാൻ, ഇപ്പൊ നമുക്കറിയാം കർമ്മയോഗം ഉണ്ട്,
ജ്ഞാനയോഗമുണ്ട്, ഭക്തിയോഗമുണ്ട്. അപ്പൊ ഭഗവാൻ പറയുന്നു ഭക്തി യോഗം കൊണ്ട്. കാരണം എന്താണ്, നമ്മൾ പറഞ്ഞു കർമ്മയോഗം ചെയ്തിട്ടും ഭക്തിയിലേക്ക് തന്നെ വരണം, ജ്ഞാനയോഗം ചെയ്തിട്ടും നമ്മൾ ഭക്തിയോഗത്തിലേക്ക് തന്നെ വരണം. കാരണം ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ, അല്ലാതെ കഴിയില്ല. അതാണ് ചിലർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ സ്വമേധയാ ഭക്തി ചെയ്യാനുള്ള ഒരു കഴിവ് ഭഗവാൻ കൊടുത്തിട്ടുണ്ടാവും. കാരണം അത് അവർ ഏതെങ്കിലും ജന്മത്തിൽ അവർ എന്താ പറയാ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചിരിക്കും. അതുകൊണ്ട് ചിലർക്ക് നമുക്ക് കാണാൻ സ്വമേധയാ അവർക്ക് ഭക്തി ഉണ്ടായിരിക്കും. പക്ഷെ എല്ലാവർക്കും അങ്ങനെയല്ല. അതുകൊണ്ട് എന്താണ് ഭഗവാൻ പറയുന്നത്, കർമ്മം ചെയ്തിട്ടെങ്കിലും നീ മെല്ലെ മെല്ലെ ഭക്തിയിലേക്ക് വാ, അല്ലെങ്കിൽ ജ്ഞാനം അർജിച്ചുകൊണ്ട് ഭക്തിയിലേക്ക് വാ, എങ്ങനെയും വരാം. പക്ഷെ ഭക്തി യോഗം കൊണ്ട് മാത്രമേ നമുക്ക് പരിപൂർണതയിലേക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പൊ ഭക്തി യോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാണ്. എന്താണ്, ഇങ്ങനെ ഭക്തിയോഗം ചെയ്ത് ഭഗവാനെ പ്രാപിച്ചവരെന്താണ്, പരിപൂർണത നേടിയവരാണ്. പിന്നീട് എന്താണ് അവർക്ക് ഒരു ഗുണം എന്താണ്, അങ്ങനെയുള്ളവർക്ക് എന്താണ് ഭഗവാൻ പറയുന്നു, പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് അവര് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഈ ലോകം എങ്ങനെയുള്ളതാണ്, ഈ ഭൗതിക ലോകം എങ്ങനെയുള്ളതാണ്, അത് നമ്മൾ മറക്കാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ്. എന്താണ്, ദുഃഖപൂർണവും അസ്ഥിരവുമാണ്. ഈ ലൈൻ നമ്മൾ മറക്കരുത്. അപ്പൊ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ദുഃഖാലയം അശാശ്വതം. എന്താണ് ഭൗതിക പ്രപഞ്ചം, ദുഃഖാലയം അശാശ്വതം. അപ്പൊ ദുഃഖാലയം എന്ന് പറഞ്ഞാൽ ദുഃഖപൂർണവും ദുരിതങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ അസ്ഥിരമാണ്, അത് ശാശ്വതമല്ലാത്ത ഒന്നാണിത്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഇത് അസ്ഥിരം. നേരെ മറിച്ച് ഭഗവാന്റെ ധാമം എങ്ങനെയുള്ളതാണ്, അത് സ്ഥിരമായ ശാശ്വതമായ ധാമമാണ് ഭഗവാന്റേത്. അത് അസ്ഥിരമായിട്ടുള്ള ധാമമല്ല. അപ്പൊ ഇങ്ങനെയാണ് പറയുന്നത് ഇപ്പൊ ഇവിടെ. അപ്പോ നമ്മൾ എന്താ പറയുന്നത്, ഈ അസ്ഥിരമായിട്ടുള്ള ധാമമാണ് ഇത് ഭഗവാന്റെ തന്നെയാണ്. ഭൗതിക പ്രപഞ്ചം ഏതാണ്, ഭഗവാൻ തന്നെ സൃഷ്ടിയാണ്. പക്ഷെ ഇത് അസ്ഥിരമായിട്ടുള്ളതാണ്. ഇവിടെ എന്താണ്, നമുക്ക് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കേണ്ട ആവശ്യം വരുന്നു. പക്ഷെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിയവർ എന്താണ് ഭഗവാൻ പറയുന്നത്, തിരിച്ചിങ്ങോട്ട് വരുന്നില്ല. ഇപ്പൊ നമ്മളൊരു എന്താ പറയാ ചികിത്സാലയത്തിലേക്ക് പോയി. അപ്പൊ നമ്മൾ എന്തിനാ അവിടെ പോകുന്നത്, ചികിത്സ നേടാൻ അല്ലെ. അതേപോലെ ഒരു ഗ്രന്ഥശാലയിലേക്ക് പോയി നമ്മൾ, അവിടെ എന്താണ്, അവിടെ നമുക്ക് പുസ്തകങ്ങൾ വായിക്കാൻ കിട്ടും. അതേപോലെ നമ്മൾ ഒരു എന്താ പറയാ ദേവാലയത്തിൽ, അതായത് എന്താ പറയാ അമ്പലത്തിലേക്ക് നമ്മൾ പോകും. അവിടെ എന്താണ്, നമുക്ക് ആ ഭഗവാനെ ദർശിക്കാനായിട്ട്. അപ്പൊ എവിടേക്ക് പോയി എന്തൊക്കെ കിട്ടും, അതേ കിട്ടുള്ളൂ അല്ലെ. അതേപോലെ ഒരു വിദ്യാലയത്തിലേക്ക് പോയി എന്താണ്, നമുക്ക് അവിടെ വിദ്യ ആർജിക്കാൻ പറ്റും. അവിടെ വിദ്യ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ ഓരോ സ്ഥലത്ത് എന്താണോ കിട്ടുക അത് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ എന്താണ്, ഭൗതിക പ്രപഞ്ചം ഭഗവാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇത് ദുഃഖം മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് എന്താ ചെയ്യുന്നത്, ഇത് അസ്ഥിരമാണ്, ദുഃഖം മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഇവിടെ വന്നിട്ട് എന്താ ചെയ്യുന്നത്, ഇവിടെ സന്തോഷത്തെ എന്താ പറയുക, ഈ ആനന്ദത്തെ തിരയാണ് നമ്മളിവിടെ. ആനന്ദത്തിന്റെ പുറകിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അത് കിട്ടില്ല ഇവിടെ, കാരണം ഇവിടെ ഇല്ല അത്. ഇവിടെ ആനന്ദം കിട്ടുന്നുണ്ട് ചെറിയ തോതിൽ, അത് ശാശ്വതമല്ല. പക്ഷെ ശാശ്വതമായ ആനന്ദം എവിടെയുണ്ട്, അത് ഭഗവാന്റെ ഗോലോക വൃന്ദാവന ധാമത്തിൽ ശാശ്വതമായ ആനന്ദമുണ്ട്. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ സച്ചിദാനന്ദ വിഗ്രഹ എന്ന് പറയും. സത് ചിത് ആനന്ദ. അവിടെ സത്ത് എന്ന് പറഞ്ഞ നോളജ്, ജ്ഞാനം, ചിത്ത് എന്ന് പറഞ്ഞ ജ്ഞാനം, സത്ത് എന്ന് പറഞ്ഞ ശാശ്വതമായ ആനന്ദം, ആനന്ദമുണ്ട്. അപ്പൊ ശാശ്വതമായ ആനന്ദം എവിടെയുണ്ട്, അത് ഭഗവാന്റെ അടുത്ത് മാത്രം. അപ്പൊ നമ്മൾ ആനന്ദം ഇവിടെ തിരയാണ്. നമ്മൾ എന്താണ്, തെറ്റായ സ്ഥലത്താണ് നമ്മൾ ഇവിടെ ആനന്ദം തരുന്നത്. ഇപ്പൊ സുഖം ദുഃഖവും എന്താണ്, നമ്മുടെ ശരീരത്തിന്റെ തലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇടയ്ക്ക് നമുക്ക് സുഖം തോന്നും, ഇടയ്ക്ക് നമുക്ക് ദുഃഖം തോന്നും അല്ലെ. അതെന്താ, സാഹചര്യങ്ങൾ അനുസരിച്ചായിരിക്കും. അതൊക്കെ ക്ഷണികങ്ങളായ കാര്യങ്ങളാണ്. സുഖമായാലും ദുഃഖമായാലും എന്താണ്, നമ്മൾ പ്രയത്നിച്ചില്ലെങ്കിലും അത് സമയാസമയത്ത് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, നമ്മുടെ കർമ്മം അനുസരിച്ച്. പക്ഷെ മനഃശാന്തി എന്ന് പറയുന്നത് മനസ്സിന്റെ തലത്തിൽ നടക്കുന്നതാ. പക്ഷെ ഈ ആനന്ദം എവിടെയാണ് നടക്കുന്നത്, അത് ആത്മാവിന്റെ തലത്തിൽ നടക്കുന്നതാണ് ആനന്ദം. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ, ഒരു പ്രത്യേകതരം ആനന്ദം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. എന്തുകൊണ്ടാണ്, അത് ആത്മാവിന്റെ തലത്തിലാണ്. നമ്മൾ പറഞ്ഞില്ലേ, ശരീരത്തിന് ഭക്ഷണം കൊടുക്കുന്നു. എങ്ങനെ കൊടുക്കുന്നു, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, നമ്മുടെ ശരീരത്തിന് ഫിറ്റ് ആയിട്ട് വെക്കുന്നു, കുളിക്കുന്നു, ദേഹശുദ്ധി വരുത്തുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ ആത്മാവിന് എന്താ നമ്മൾ ചെയ്യുന്നത്, ആത്മാവിന് ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്, ആത്മാവിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ മന്ത്രമാണ്. ഈ ഹരേ കൃഷ്ണ മന്ത്രമാണ് ആത്മാവിന്റെ ഭക്ഷണം. ഇത് നമ്മൾ കൊടുക്കുമ്പോൾ ആത്മാവ് പോഷിക്കപ്പെടും. ആത്മാവ് എന്താ സംഭവിക്കുക, അപ്പൊ ആ ആത്മാവിന്റെ തലത്തിലാണ് നമുക്ക് സന്തോഷം, ആനന്ദം ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മളിലെ ഓരോ മാറ്റങ്ങളും, നമ്മുടെ ഇന്ദ്രിയ നിയന്ത്രണവും മനസ്സും ബുദ്ധിയും എല്ലാം മാറുന്നത് ആത്മാവിന്റെ തലത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് കാണാൻ പറ്റില്ല അല്ലെ. ആത്മാവിനെ നമുക്ക് എങ്ങനെ കുളിപ്പിക്കാൻ പറ്റുമോ, നേരേക്കാൻ പറ്റുമോ, പറ്റില്ല. പക്ഷെ ഈ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ ഇരുന്ന് നിത്യേന പരിശീലനം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് മനസ്സിലാകും,
മനസ്സിലാകും. ഓക്കെ, നമ്മളിപ്പോ ഓരോ സമയത്ത് നമ്മളിത് നിത്യേന ചെയ്യുന്നു എന്ന് മനസ്സിന് മനസ്സിലാകുമ്പോൾ മനസ്സ് തനിയെ ശാന്തമാകും. അങ്ങനെയാണ് നമുക്ക് ആ ആനന്ദം കിട്ടുക. അപ്പോ ഈ തെറ്റായ സ്ഥലത്ത് വന്നിട്ട് നമ്മൾ എന്താ ഇത് ആഗ്രഹിക്കുന്നത്? ആനന്ദം. അത് നിരന്തരമായ ആനന്ദം നമ്മൾ ആഗ്രഹിക്കുന്നു. ആർക്കും തന്നെ ഇവിടെ കിട്ടില്ല. പക്ഷെ അത് ഭഗവാന്റെ ധാമത്തിലുണ്ട്. പക്ഷെ നമ്മളത് ദുഃഖപൂർണമായ ഈ അസ്ഥിരമായ സ്ഥലത്ത് വന്നിട്ട് നമുക്ക് എന്താ കിട്ടുക? ഇവിടെ ദുഃഖം മാത്രം തന്നെ കിട്ടുള്ളൂ. കാരണം ഇത് ഭവസാഗരമാണ്. ഇവിടെ ഭവരോഗങ്ങൾ മാത്രമേ ഉള്ളൂ. ജന്മ, മൃത്യു, ജരാവ്യാധി ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ. എത്ര വലിയ ഒരു വ്യക്തി ആയാലും ഭൗതികമായിട്ട് നമ്മൾ എത്ര ഒരു വലിയ വ്യക്തി, വിശിഷ്ട വ്യക്തി ആയാലും കൂടിയിട്ട് അവരിതിലെല്ലാം എന്താ പറയാ, ഈ ജന്മ, മൃത്യു, ജരാവ്യാധിയിൽ തന്നെ കടന്നു പോകണം നമുക്ക്, അല്ലെ? ആരായാലും ഭഗവാനെ അന്ന് നമുക്ക് ഇവിടെ എക്സ്ക്യൂസ് ഇല്ല. എല്ലാവർക്കും ഒരുപോലെ തന്നെ നിയമങ്ങൾ, അല്ലെ? അതെല്ലാവരെയും ഒരുപോലെ തന്നെ ബാധിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ അസ്ഥിരമായ ദുഃഖപൂർണമായ ഈ ഭൗതിക ലോകത്തല്ല നമ്മൾ ഈ സുഖത്തിന്റെ എന്താ പറയാ ആനന്ദത്തിന്റെ അന്വേഷണം നടത്തേണ്ടത്. അത് നമുക്ക് കിട്ടും, സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ ഭക്തി മാത്രം ചെയ്തുകൊണ്ട് പോയാൽ മാത്രം മതി എന്ന് ഇവിടെ പറയണം. അതാണ് ഭക്തിയുടെ പ്രാധാന്യം. ഭൗതിക പ്രപഞ്ചം അസ്ഥിരവും ക്ലേശഭരിതവുമാണ്. ഹരേ കൃഷ്ണ, മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഭൗതിക പ്രപഞ്ചം അസ്ഥിരവും ക്ലേശഭരിതവുമാണ്. ശുദ്ധ ഭക്തന്റെ ലക്ഷ്യം ഗോലോക വൃന്ദാവനത്തിൽ ഭഗവത് സേവനമാണ്. ഇതാണ് ജീവാത്മാവിന്റെ പരമ പരിപൂർണത. അപ്പൊ ഒരു ജീവാത്മാവിന്റെ പരമ പരിപൂർണത എന്താണ്? ഭഗവാന്റെ ധാമം, അതായത് ഗോലോക വൃന്ദാവന ധാമത്തിലേക്ക് എത്തണം എന്നുള്ളതാണ് ഒരു ജീവാത്മാവിന്റെ ആ ലക്ഷ്യമായിരിക്കും. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അല്ലാതെ നമ്മൾ ഭൗതികമായിട്ട് എനിക്ക് അത് വേണം, ഇത് വേണം, ഞാൻ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അതൊക്കെ താൽക്കാലികമാണ്. കാരണം ഈ ഭൗതിക പ്രപഞ്ചം പോലും അസ്ഥിരമാണ്. എന്നിട്ടിപ്പോ നമ്മൾ എന്ത് തന്നെ ഇവിടെ അച്ചീവ് ചെയ്താലും, നമ്മൾ എന്ത് നേടിയെടുത്താലും അതൊക്കെ അശാശ്വതമാണ്. ഒന്നും തന്നെ നിലനിൽപ്പില്ല. നമ്മുടെ ശരീരം പോലും അത് നിലനിൽക്കുന്നില്ല ഇവിടെ. അപ്പൊ പിന്നെ എന്ത് ആത്മാവ് മാത്രമാണ്. അപ്പൊ നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ശാശ്വതമായ ഒന്നിനെ നമുക്ക് നേടാൻ പറ്റുള്ളൂ. അത് ആനന്ദം, അത് അവിടെ കിട്ടുള്ളൂ. അപ്പൊ ഭൗതിക പ്രപഞ്ചം അസ്ഥിരമാണ്, ക്ലേശങ്ങൾ കൂടിയതാണ്. ശുദ്ധ ഭക്തന്റെ ലക്ഷ്യം എന്താണ്? എപ്പോഴും ഗോലോക വൃന്ദാവനം. അവിടെ പോകുമ്പോൾ എന്താണ്? നമുക്ക് ഭഗവാൻ പരിപൂർണതയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. പിന്നെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് 5 തരത്തിലുണ്ട്. ആരാണ്? 5 തരത്തിലാണ് ഭഗവാന്റെ ഭക്തന്മാര്. ആരൊക്കെയാ? നമ്മൾ ഇന്നലെയും പറഞ്ഞു ഞാൻ. 5 രീതിയിലാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുള്ളത്. ഫസ്റ്റ് എന്താണ്? എന്താ പറയാ, ശാന്തഭക്തൻ. ശാന്തഭക്തൻ എന്ന് പറയും. പിന്നെ ദാസ്യഭക്തൻ. പിന്നെന്താണ്? മൂന്നാമത്തേത് സഖ്യഭക്തൻ. സഖ്യ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയില്ലേ, സുഹൃത് ബന്ധം, അതാണ് സഖ്യഭക്തൻ. 4മത്തെ വാത്സല്യഭക്തൻ. 5മത്തേത് മാധുര്യഭക്തൻ. എന്താണ്? ഈ 5 രീതിയിലുള്ള ഭക്തന്മാരുണ്ട്. ശാന്തഭക്തൻ, ദാസ്യഭക്തൻ, സഖ്യഭക്തൻ, വാത്സല്യഭക്തൻ, മാധുര്യഭക്തൻ. അപ്പൊ ഇതാണ് 5 രീതിയിലാണ് ശുദ്ധഭക്തന്മാര് ഭഗവാനെ ഗോലോക വൃന്ദാവനത്തിലേക്ക് എന്താ പറയാ ലക്ഷ്യമാക്കിക്കൊണ്ട് ഭഗവാന്റെ ഭക്തി ചെയ്യുക. ഈ ശാന്തഭക്തൻ എന്ന് പറഞ്ഞാൽ നിഷ്പക്ഷഭാവേന, നിഷ്പക്ഷഭാവത്തില് അവര് ഭഗവാനെ ആരാധിക്കുന്നവരായിരിക്കും. രണ്ടാമത്തേത് ദാസ്യം. ദാസ്യഭക്തൻ എന്ന് പറഞ്ഞാൽ ദാസ്യഭാവത്തിലാണ് ഭഗവാനെ അവര് ആരാധിക്കുന്നത്. മൂന്നാമത്തേത് എന്ത് പറഞ്ഞു? സഖ്യഭാവത്തിൽ, അതായത് സുഹൃത്തിനെ പോലെയാണ് കണ്ടുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നവരാണ്. വാത്സല്യ. മറ്റേത് 4മത്തേത് വാത്സല്യം എന്ന് പറഞ്ഞാൽ അച്ഛൻ അമ്മ എന്നുള്ള ആ ഒരു ഭാവത്തില്. അപ്പോ കൃഷ്ണനെ ഒരു മകനായി, കൃഷ്ണനെ ഒരു മോനായി കണ്ടുകൊണ്ടാണ് അവര് എന്താ പറയാ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്നത്. നമുക്കറിയാം കുറൂരമ്മയായാലും പിന്നെ പൂന്താനമായാലും ഇവരൊക്കെ എങ്ങനെയാണ്? കുഞ്ഞായിട്ടാണ് ഭഗവാനെ കണ്ടത്, അല്ലെ? മകനായിട്ട്. അത് വാത്സല്യഭാവം. പിന്നെ മാധുര്യ എന്ന് പറഞ്ഞാൽ അതെന്താ പറയാ, സ്വയം പ്രേമഭാജനത്തെ പോലെ, സ്വയം പ്രേമഭാജനത്തെ പോലെയാണ് ആ ഭഗവാനെ ആ ഒരു പ്രേമം കൊണ്ട് ആരാധിക്കുന്നവരാണ് ഈ ലാസ്റ്റ് മാധുര്യഭാവം. അതാണ് മാധുര്യ ഭക്തൻ. അപ്പൊ 5 രീതിയിലുള്ള ഭക്തന്റെ കാര്യം. അപ്പൊ നമുക്കിവിടെ നിർത്താം. അടുത്തത് നാളെ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശില പ്രഭുപാദ് കി ജയ്. ശില ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ചോദ്യങ്ങൾ പറഞ്ഞോളൂ. ചോദ്യങ്ങൾ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. മാതാജി, ഞാൻ ഇന്ന് ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്. അതെ, കണ്ടു മാതാജി. ഹരേ കൃഷ്ണ. ഞാൻ ഇന്ന് നാട്ടിലാണ്, മകളുടെ വീട്ടിലാണ് ഉള്ളത്. ഓക്കെ. അപ്പൊ ഇന്നിപ്പോ വലിയ തിരക്കില്ല. അപ്പൊ ഞാൻ നാളെ മുതൽ 3 ദിവസം ഉണ്ടാവില്ല. സാരല്ല മാതാജി, അത് കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഞാൻ അതുകൊണ്ട് ചോദ്യങ്ങളൊന്നും എഴുതിയിട്ടില്ല. അതെയോ? ആരാ ചോദ്യങ്ങൾ എവിടെ? ആരും എഴുതിയിട്ടില്ലേ? ബ്രഹ്മം, അധ്യാത്മ, കാമ്യകർമ്മങ്ങൾ എന്നിവ എന്താണ്? എന്താണ് പറയൂ. ഹരേ കൃഷ്ണ. അവിനാശിയും അതീന്ദ്രിയനും ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ഈ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക വികസനത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. കാമ്യകർമ്മങ്ങൾ.
പിന്നെ അടുത്ത ചോദ്യം. അതിഭൂതം, അതിദൈവം, അതിയജ്ഞം എന്നാണ്. അതിഭൂതം എന്താണ്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി അതിഭൂതം. അതിഭൂതം. സൂര്യൻ ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം. അതിദൈവം. സകല അതിയജ്ഞമാരാണ്? ശരീരങ്ങളും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മായ ഭഗവാൻ അതിദൈവം. അതിയജ്ഞം ശ്രീകൃഷ്ണ ഭഗവാനാണ്. അത് എങ്ങനെ കുടികൊള്ളുന്നു? പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു. അടുത്ത ചോദ്യം. മാതാജി ഇങ്ങനെയല്ലേ പരമാത്മാവായി ഭഗവാൻ എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്നതിനെ അതിയജ്ഞം എന്ന് പറയുന്നു. അതന്നെ. രണ്ടു ചോദ്യത്തിനുള്ള ഉത്തരമായി. ഏതിന്? അതിയജ്ഞം ആരാണ്? അത് എങ്ങനെ കുടികൊള്ളുന്നു? രണ്ടിനുള്ള ഉത്തരമാണ്. അതിയജ്ഞം കൃഷ്ണൻ തന്നെയാണ്. അത് എങ്ങനെ കുടികൊള്ളുന്നു? പരമാത്മാവായിട്ട് സകല ശരീരങ്ങളിലും കുടികൊള്ളുന്നു. അങ്ങനെ രണ്ടിനും ഉത്തരമാണ് അത്. ഒരു ആൻസർ. ഹരേ കൃഷ്ണ. അടുത്തത്. ഭഗവാനെ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെ ധ്യാനിക്കണം? സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതികാനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും നിത്യതേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അടുത്തത്. മാതാജി അത് ശ്ലോകം എത്രയാ വരിക? 9ാമത്തെ ശ്ലോകം. അടുത്തത്. ഹരേ കൃഷ്ണ മന്ത്രത്തിന് മുമ്പ് ഓം പറയാത്തത്. എന്തുകൊണ്ടാണ് നമ്മൾ ഓം പറയില്ല? ഹരേ കൃഷ്ണ മന്ത്രം ശ്രേഷ്ഠമായ മന്ത്രമാണ്. ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ നാമം വേറെയല്ല. അതെ. അപ്പൊ ഓം എന്ന് പറയുന്നില്ല. കാരണം നമ്മൾ ആ ഒരു പ്രത്യക്ഷമായിട്ടുള്ള ആ ഒരു കണക്ഷനാണ്, ഡയറക്റ്റ് കണക്ഷനാണ് ഭഗവാന്. നമ്മൾ ആ നാമത്തിലൂടെ ഭഗവാനെ ആയിട്ടാണ് നമ്മൾ സമ്പർക്കത്തിലാവാണ്. അതുകൊണ്ട് നമ്മൾ ആ ഓം എന്ന് പറയേണ്ട ആവശ്യം വരുന്നില്ല. അത് നാമം വേറെയല്ല, ഭഗവാൻ വേറെയല്ല. ഭഗവാനും നാമവും ഒന്നാണ്. ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, നാവിന്മേൽ ഭഗവാന്റെ അന്തരംഗ ശക്തി നൃത്തമാടുകയാണെന്ന് നമ്മൾ പറയാറില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ നാമം വേറെയല്ല. അതുകൊണ്ട് അപ്പൊ നമ്മൾ ഭഗവാനുമായിട്ടുള്ള ആ നേരിട്ടുള്ള ബന്ധത്തിലാണ്, എന്താ പറയാ, ആ സമ്പർക്കത്തിലാണ്. അതുകൊണ്ട് ഓം എന്നുള്ള ശബ്ദം നമ്മൾ ഉച്ചരിക്കുന്നില്ല. ഓം അക്ഷരം നമ്മൾ ഉച്ചരിക്കുന്നില്ല. അത് ഉച്ചരിക്കുന്നില്ല. അടുത്തത്. ഓംകാരം അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് എഴുതാമോ? ഹരേ കൃഷ്ണ മന്ത്രത്തിൽ ഓംകാരം ഉൾക്കൊണ്ടിട്ടുണ്ട്? ഇല്ല, നമ്മൾ അങ്ങനെ പറയുന്നില്ല. ആ ഓം എന്ന് പറയുന്നത് നമ്മൾ ഈ വേദമന്ത്രങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ ഓം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ ഹരേ കൃഷ്ണ മന്ത്രം എന്താണ്, നമ്മളതവിടെ നമ്മൾ പറഞ്ഞില്ലേ, അഭിന്നത്വം നാമനാമിനെ. അപ്പൊ അവിടെ ഭഗവാൻ വേറെയല്ല, ഭഗവാന്റെ നാമം വേറെയല്ല. അപ്പൊ നമ്മൾ ആ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റ് കൃഷ്ണനായിട്ടുള്ള ആ ബന്ധത്തിലാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ആവശ്യം വരുന്നില്ല അവിടെ. മറ്റത് ഒരു ഇൻവൊക്കേഷൻ എന്ന പോലെ നമ്മൾ ഓം എന്നുള്ളത് ഉപയോഗിക്കും. അത് ആവശ്യമില്ല. അടുത്ത ചോദ്യം. ശുദ്ധഭക്തൻ എന്തായിരിക്കും? ഭക്തന് ഭഗവാൻ സുപ്രാപ്യനാണ്. അവന് കൃഷ്ണ അല്ലാതെ മറ്റൊന്നിനും താല്പര്യമില്ല. പ്രേമപൂർവ്വം നിരന്തരം ഭഗവാനെ കൃഷ്ണനിലല്ലാതെ വേറെ ഒരു കാര്യത്തിലും അവർക്ക് താല്പര്യം ഉണ്ടായിരിക്കില്ല. നിരന്തരം എന്താ പറയാ, ആ കൃഷ്ണന്റെ ആ ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കും. അവരും ആ ഭക്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അടുത്ത ചോദ്യം. 5 തരത്തിലുള്ള ഭക്തന്മാർ ആരല്ല? 5 രീതിയിലുള്ള ഭക്തന്മാർ ആരൊക്കെയാ? ശാന്തഭക്തൻ, ശാന്തഭക്തൻ, ദാസ്യഭക്തൻ, സഖ്യഭക്തൻ, വാത്സല്യഭക്തൻ, മാധുര്യഭക്തൻ. ഈ 5 രീതിയിലാണ് നമ്മൾ ഗോലോക ചാർട്ട് കണ്ടില്ലേ. അപ്പൊ ഈ 5 രീതിയിലാണ് നമ്മളവിടെ ആ പ്രൈമറി രസം എന്ന് പറയും. നമ്മൾ ആദ്യത്തെ ആ രസമാണത്. 5 രസം: ശാന്തരസ, ദാസ്യരസ, സഖ്യരസ, വാത്സല്യരസ, മാധുര്യരസ എന്ന് പറയും. ഇങ്ങനെയാണ് 5 കാര്യങ്ങൾ. ഹരേ കൃഷ്ണ. മനസ്സിലായല്ലോ. ഇനി നാളെ ബാക്കിയുള്ള ഇത് നമുക്ക് ശ്ലോകങ്ങളൊക്കെ നാളെ നോക്കാം. ഹരേ കൃഷ്ണ. മാതാജി, ഞാന് കുറച്ച് ദിവസം 10 ദിവസം കയറാൻ പറ്റില്ല വേറെ